പ്രാർത്ഥനയോടെ ഈ സന്ധ്യയിലെ നമ്മുടെ കൺവെൻഷൻ ആരംഭിക്കാം. പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതിയും ആദ്യമല്ല നീക്കം തന്നെ. ആമീൻ. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ തിരുസാന്നിധ്യത്തിലേക്ക് എടുത്തു വരുവാൻ ഈ സന്ധ്യയിൽ ഞങ്ങളെ അനുവദിച്ച വലിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഈ സന്ധ്യ ദൈവകൃപയുടേതാക്കി അവിടുന്ന് തീർക്കണമേ. കഴിഞ്ഞ രാത്രി നിന്നെ മഹത്വപ്പെടുത്തി വചനത്തിലൂടെ അങ്ങയുടെ പാദപീഠത്തിങ്കിലേക്ക് എടുത്തു വരുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകി. ഇന്നേ ദിവസവും അവിടുത്തെ ധാരാളമായ കൃപ അനുഭവിപ്പാൻ അക്കൊണ്ടോടെ നിടയാക്കണമേ. പാട്ടുകൾ പാടി നിന്നെ മഹത്വപ്പെടുത്തുവാൻ, വചനത്തിലൂടെ നിന്റെ തിരുമുഖം കാണുവാൻ അവിടുന്ന് ഇടയാക്കണം. ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നിന്റെ മക്കളെ അവിടുന്ന് വാഴ്ത്തണമേ. വചന ശുശ്രൂഷയ്ക്കായി ഒരുങ്ങിയിരിക്കുന്ന നിന്റെ ദാസനെ നീ അവിടുന്ന് ബലപ്പെടുത്തണം. കർത്താവെ, സ്വീകരിപ്പാൻ ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കനിവോടെ കേൾക്കണമേൻ. ആമേൻ. ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ. സ്തോത്രം സ്തോത്രമേശുവേ, സ്തോത്രത്തിനെന്നും യോഗ്യനേ, സകലനാവും പാടുന്നു ദൈവം പരിശുദ്ധൻ. സ്തോത്രം സ്തോത്രമേശുവേ, സ്തോത്രത്തിനെന്നും യോഗ്യനേ, സകലനാവും പാടുന്നു ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
പാപഭാരം ചുമന്നതാ ദൈവത്തിൻ കുഞ്ഞാടു നീ. സകല നാവ് പാടുന്നു ദൈവം പരിശുദ്ധൻ പാപഭാരം ചുമന്നതാ ദൈവത്തിൻ കുഞ്ഞാടു നീ. സകല നാവ് പാടുന്നു ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ. ദൂതരും സർവസൃഷ്ടികളും വാഴ്ത്തുമേകദൈവമേ. സകല നാവ് പാടുന്നു ദൈവം പരിശുദ്ധൻ. ദൂതർ സർവസൃഷ്ടികളും വാഴ്ത്തുമേക ദൈവമേ. സകല നാവ് പാടുന്നു ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്നിയ ബഹുമാനപ്പെട്ട അച്ഛൻ, കഥദാസന്മാർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, വീണ്ടും ഇന്ന് സന്ധ്യയെങ്കിൽ ദൈവസന്നിധിയിൽ കൂടി വരുവാൻ ദൈവം തന്ന വലിയ പദവിക്കായി സ്തോത്രം ചെയ്യുന്നു. ഇതുവരെ നമ്മൾ പാട്ടുകൾ ആസ്വദിച്ചു. തുടർന്നുള്ള സമയം നാം ഒന്നിച്ച് പാട്ടുകൾ പാടി നാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവുകയാണ്. ആവർത്തന പുസ്തകം 32:10-11 വാക്യം പറയുന്നു, മരുഭൂമിയിൽ ഓളി കേൾക്കുന്ന ശൂന്യ പ്രദേശത്ത് ദൈവമേ നീ എന്നെ കണ്ടു, നീ എന്നെ ചുറ്റി പരിപാലിച്ചു, കൺമണി പോലെ നീ എന്നെ സൂക്ഷിച്ചു. കഴുകൻ തൻ്റെ കുഞ്ഞ് കൂടനക്കി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മീതെ ചിറക് വിരിച്ചതുപോലെ നീ എന്നെ വഹിച്ചു. അതിനകത്തിൽ എന്തെല്ലാം ക്രിയാപദങ്ങൾ! ദൈവം തമ്പുരാൻ നമ്മെ വഹിച്ചു, സൂക്ഷിച്ചു, കൺമണി പോലെ സൂക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ സൂക്ഷിച്ചതുകൊണ്ടാണ് ഇന്ന് രാത്രികാലം നടന്ന് ഇവിടെ കയറി വരാൻ ദൈവം സഹായിച്ചത്. അതുകൊണ്ട് നമുക്ക് ലോകത്തിൽ നന്ദി പറയാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് ഈ സോങ് ഷീറ്റിൽ ഇതാ ആറാമത്തെ പാട്ട്, കരങ്ങളെ അടിച്ചുകൊണ്ട് നന്ദി യേശുവേ, നന്ദി യേശുവേ എന്ന് നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥതയോട് പറഞ്ഞ് ഈ പാട്ട് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര കൊണ്ടെന്നെ വീണ്ടെടുത്തവരെ വീണ്ടെടുപ്പുകാര, പ്രാണപ്രിയൻ തൻ്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. പ്രാണപ്രിയൻ തൻ്റെ ചങ്കിലെ ചോരയ എന്നെയും വീണ്ടെടുത്തു. കൃപയേ കൃപയേ വണ്ണിപ്പാന സാധ്യമേത്, കൃപയേ കൃപയേ വണ്ണിപ്പാന സാധ്യമേത്. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയ എന്തയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയ എന്തയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ കൃപയാൽ ദൈവ കൃപയാൽ, നിർത്തിയിടും ദയയാൽ ദയയാൽ നിത്യദയയാൽ. കോഴിതൻ കുഞ്ഞിനെ ചീറകടിയിൽ മറയ്ക്കും പോലെ, കഴുകന്തൻ കുഞ്ഞിനെ ചീറകിൻ മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചീറകടിയിൽ മറയ്ക്കും പോലെ, കഴുകന്തൻ കുഞ്ഞിനെ ചീറകിൻ മീതെ വഹിക്കും പോലെ. ആമേൻ എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ കൃപയാൽ ദൈവ കൃപയാൽ, നിർത്തിയിടും ദയയാൽ ദയയാൽ നിത്യദയയാൽ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തിയതാ, വൈഷമ്യമേടുകളിൽ കരം പിടിച്ചു എന്നെ നടത്തുന്നതാ. കൂരിരുൾ താഴ്വരയിൽ ഭയം കൂടാതെ എന്നെ നടത്തുന്നതാ, വൈഷമ്യമേടുകളിൽ കരം പിടിച്ചു എന്നെ നടത്തുന്നതാ. ആമേൻ എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കയ്യുടെ ബലത്താലല്ല, നിന്ദയല്ലയോ എന്നെ നടത്തിയത്. നിന്നത് കൃപയാൽ കൃപയാൽ ദൈവ കൃപയാൽ, നിർത്തിയിടും ദയയാൽ ദയയാൽ
നിത്യദയയാൽ. ആമേൻ. നന്ദി യേശുവേ നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. ആമേൻ. നന്ദി യേശുവേ നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. നന്ദി യേശുവേ നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. നന്ദി യേശുവേ. ആമേൻ. നന്ദി യേശുവേ നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. നീ ചെയ്ത നന്മകൾ കൊരായിരം നന്ദി. ആമേൻ. ജീസസ് ഹല്ലേലൂയാ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയാ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയാ. ഒരു പാട്ട് കൂടി പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പ്രിയപ്പെട്ട ഒരു 81-ാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പീൻ, യാക്കോബിൻ്റെ ദൈവത്തിന് അർപ്പിടുവീൻ, തപ്പും ഇമ്പമായുള്ള കിന്നരവും വീണയും എടുത്തുകൊണ്ട് സംഗീതം തുടങ്ങുവീൻ, അമാവാസിയിലും ഉത്സവ ദിവസമായ പൗർണമാസിയിലും അവന് കാഹളം ഓതുവീൻ. അടുത്ത വാക്ക് ശ്രദ്ധിക്കുക, ഇത് ഇസ്രായേലിന് ഒരു നിയമം, യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ ചട്ടം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിനൊരു നിയമമുണ്ട്, നമ്മുടെ ദൈവത്തിനൊരു ചട്ടമുണ്ട്. ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവമാണ്. അപ്പോൾ നമ്മുടെ ദൈവത്തിനൊരു ചട്ടമുണ്ട്, നിയമമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഭാരതത്തിൽ താമസിക്കുമ്പോൾ ഭാരതത്തിൻ്റെ നിയമങ്ങൾ പാലിക്കണം. ഓരോ സർക്കാർ ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കണമെങ്കിൽ അതിനൊരു നിയമമുണ്ട്. നമുക്കറിയാം, ഇവിടെ ഒരു കാറ് വാങ്ങി അത് ഓടിക്കണമെങ്കിൽ ലൈസൻസ് വേണം. ഇനി ലൈസൻസ് എടുത്താലും ഇത് ഓടിക്കണമെങ്കിൽ അതിനൊരു നിയമമുണ്ട്, കീപ്പ് ലെഫ്റ്റ്, ഇടത്ത് സൈഡിൽ കൂടെ ചേർന്ന് ഓടിക്കുക. ഇതാണ് ഭാരതത്തിൻ്റെ നിയമം. എന്നാൽ 25 വർഷം ഭാരതത്തിൽ വണ്ടി ഓടിച്ചിട്ട് അങ്ങ് ഗൾഫിലേക്ക് പോയിച്ചിട്ട് പറയുകയാണ്, ഞാൻ 25 വർഷം അവിടെ അടിച്ച് പൊളിച്ച് ഓടിച്ചവനാണ് എന്ന് പറഞ്ഞ് ഒരു വാഹനമെടുത്ത് ഇതേപോലെ തന്നെ അവിടെ ഇടത്തൂടെ ഓടിച്ചാൽ എന്തായിരിക്കും ഗതി? എന്തായിരിക്കും ഗതി? ഗൾഫിൽ നിന്ന് വന്നവരോട് ചോദിക്കുക, പെട്ടി കൂട്ടണമെന്ന്. പെട്ടി കൂട്ടേണ്ടി വരും, കാരണം അവിടെ കീപ്പ് റൈറ്റ് എന്നാണ്. അവിടെ ചെല്ലുമ്പോൾ വലത്തൂടെ വണ്ടി ഓടിക്കണം, ഇവിടെ വരുമ്പോൾ ഇടത്തൂടെ വണ്ടി ഓടിക്കണം. പ്രിയപ്പെട്ടവരെ, ഇതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? രാജ്യത്തിന് നിയമമുണ്ട്, രാഷ്ട്രത്തിന് നിയമമുണ്ട്, ഓഫീസിന് നിയമമുണ്ട്, നമ്മുടെ പള്ളിയിലും ഉണ്ടൊരു നിയമം. അപ്പോൾ ഓർക്കണം, അങ്ങനെയെങ്കിൽ നമ്മുടെ ദൈവത്തിനും ഉണ്ടൊരു നിയമം. നമ്മുടെ ദൈവത്തെ ആരാധിക്കണം, ഇത് ദൈവത്തിൻ്റെ നിയമമാണ്. എന്നാൽ അതിൻ്റെ 13-ാമത്തെ വാക്യം വായിച്ചാൽ, 81:13, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേലിൻ്റെ വഴിയിൽ നടക്കുകയും ചെയ്തു എങ്കിൽ കൊള്ളായിരുന്നു. ഇങ്ങനെയൊന്നും ചെയ്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ചെയ്തിരുന്നു എങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ദൈവം പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ എൻ്റെ വഴിയിലൂടെ നടന്നിരുന്നുവെങ്കിൽ നിനക്കെതിരെ വരുന്ന വൈരികളുടെ നേരെ ഞാൻ എൻ്റെ കൈ തിരിക്കുമായിരുന്നു. ദൈവം പറയുകയാണ്, ഞാൻ കൈ തിരിക്കുമായിരുന്നു, തിരിച്ചില്ല. ഇതൊക്കെ നീ ചെയ്തിരുന്നെങ്കിൽ. ഏറ്റവും ഒടുവിൽ പറയുന്നു, ഞാൻ നിനക്ക് മേൽത്തരമായ ഗോതമ്പ് കൊണ്ട് ഞാൻ നിന്നെ പോഷിപ്പിക്കും, പാറയിൽ നിന്ന് ഞാൻ നിനക്ക് തേൻ തരും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, വലിയവനായ ദൈവത്തെ മഹത്വം കൊടുക്കുന്നവന് ദൈവം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് കൊടുക്കുന്നത്, ഏറ്റവും മേൽത്തരം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്നുള്ള സമയം ഈ വലിയവനായ ദൈവം മാത്രമേ ഉള്ളൂ ആരാധിക്കാൻ, ആരാധനയ്ക്ക് യോഗ്യൻ. അതുകൊണ്ട് നമുക്ക് സോങ് ഷീറ്റിലെ ഇതാ 3-ാമത്തെ പാട്ട് നമുക്കൊന്നിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ ആരാധനയ്ക്ക് യോഗ്യനെ, സ്തുതികളിൽ വസിക്കുന്ന ദൈവമേ, നമുക്ക് ഒന്നിച്ച് പാടി ദൈവത്തെ സ്തുതിക്കാം. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഓ ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്,
കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്, ആരാധിപ്പാൻ നമുക്കും കാരണമുണ്ട്. കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്, കാലുകളേറെ കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. കാലുകളേറെ കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു. എന്റെ ദിനങ്ങൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇട വന്നില്ല. ആമേൻ. എന്റെ ദിനങ്ങൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇട വന്നില്ല. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആമേൻ. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ദയതോ നീ എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി നൽകിയിടുന്നു. ദയതോ നീ എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി നൽകിയിടുന്നു. ആമേൻ. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഓ ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്കും കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കും കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഉറ്റൊരു മൂടയൊരു തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞെന്ന് രസിച്ചപ്പോഴും. ഉറ്റൊരു മൂടയൊരു തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞെന്നു രസിച്ചപ്പോഴും. ആമേ. നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. ഓ നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. ആമേ. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഓ ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്കും കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കും കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആമേ. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഓ ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആമേ. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലുയാ ഹല്ലേലുയാ, നമ്മുടെ യേശു ജീവിക്കുന്നു. ജീസസ് ഹല്ലേലുയാ. ഒരു പാട്ട് കൂടി പാടി ദൈവത്തെ സ്തുതിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ട് പാടാം. വേദപുസ്തകം പഠിക്കുമ്പോൾ മലാഖി പുസ്തകം 3:6 വാക്യത്തിൽ പറയുന്നത്, യഹോവയായ ദൈവം മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നു. നമ്മുടെ ദൈവം മാറാത്തവനായതുകൊണ്ടാണ്. ലോകക്കാർ മാറും, സ്വന്തക്കാർ മാറും, പ്രിയപ്പെട്ടവർ മാറും, മാതാപിതാക്കൾ മാറും, സ്നേഹിക്കുന്നവർ മാറും. മാറാത്തവനായി ഒരുവൻ ഉലകത്തിലുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം 13:8 പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറാത്തവൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ദൈവം തമ്പുരാനോട് മോശ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഫറവോന്റെ അടുക്കലേക്ക് പോകുമ്പോൾ, ഈ ജനമെല്ലാം നിന്നെ ആരാ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, ഞാനാകുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? എൻ്റെ അർത്ഥം എന്താ? നമ്മളെല്ലാം പറയും ഞാനാകുന്നു. അത് വേദപുസ്തകത്തിലെ വാക്യമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ആദ്യം അന്തവുമാകുന്നു.
അതല്ല ശരിയായ ഉത്തരം ഇച്ചിരൂടെ ഉണ്ട് ഡൈല്യൂട്ട് ചെയ്യാൻ. അതായത് എനിക്കിവിടെ നിന്ന് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് ഞാനാകുന്നു എന്ന് പറഞ്ഞവൻ നാളെ ചിലപ്പോൾ എവിടെ ആയിരിക്കും? പെട്ടിയിലായിരിക്കും. അപ്പോൾ നാളത്തെ ഞാനിവിടെ ഉണ്ടോ? ഞാൻ പോയി. എന്നാൽ ദൈവം 1000 വർഷങ്ങൾക്ക് മുമ്പ് ആ ഞാനായ ദൈവം ഇന്നും ആ ഞാനായ ദൈവത്തിന് ഒരു മാറ്റവുമില്ല. ഇനി ഈ ദൈവം 1000 വർഷം കഴിഞ്ഞാലും ഈ ദൈവം ഞാൻ തന്നെയാണ്. ഇവിടെ ഇരിക്കുന്നവർക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. നമുക്ക് ചിലപ്പോൾ ഏറിയാൽ 70 വർഷം ഞാൻ എന്ന് പറയാം. 70 വർഷം കഴിയുമ്പോൾ പെട്ടിയിൽ കിടക്കും, പിന്നെ പൊടിയായി. പ്രിയപ്പെട്ടതിനെ, അതുകൊണ്ടാണ് ദൈവം പറഞ്ഞ് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ 1000 വർഷം കഴിഞ്ഞാലും ഈ ഞാനായ ദൈവത്തിന് ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് സർവ്വസൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങൾ ഈ കിളികളൊക്കെ ചേക്കേറുന്നിടത്ത് പോയി നിന്നാൽ, അവിടെ ചെന്നാൽ എന്തോ ഒരു ശബ്ദമാണ് കേൾക്കുന്ന. നമ്മളോർക്കും ഇതെല്ലാം കൂടെ ചിലക്കിയായിരിക്കുമെന്ന് അല്ലേ? അതായത് ഈ ചന്തയുടെ അടുത്തൊക്കെ പോയി നിൽക്കാമെങ്കിൽ, ഈ ചന്തയിൽ എന്തോ ഒരു ചിലപ്പ അടുത്ത് പോയി നിന്നാൽ, എന്നാൽ അതിനകത്തോട്ട് ചെന്നേ, വെണ്ടയ്ക്കാ 10 രൂപ, കവയ്ക്കാ 15 രൂപ, ഇതാ അവർ പറയുന്നത്. അല്ലാതെ അവർ ചിലക്കിയല്ല. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ കിളികളെല്ലാം കൂടെ ചിലക്കിയാന്ന് വിചാരിക്കും, പക്ഷെ അത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രീസല്ലോ. അതുകൊണ്ട് നമുക്കും നമ്മളെ സൃഷ്ടിയുടെ മകിടമായിരുന്നിട്ടും നമുക്ക് നാവ് തുറക്കാൻ പറ്റുന്നില്ല ദൈവത്തെ സ്തുതിക്കുവാൻ. അതുകൊണ്ട് ദൈവം നാവുകൾ തന്നിട്ടുണ്ടെങ്കിൽ, കരങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ, അടുത്ത പാട്ടൂടെ തീരുവാണ്. ഈ 2 ദിവസം കൊണ്ട് പാട്ട് കൈയടിച്ചുള്ള തീരുകയാണ്. ഇനി നാളെ കൊട്ടാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഈ പള്ളിയിൽ കൊട്ട് നടക്കത്തില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. കാരണം എല്ലാവരും സോങ് ഷീറ്റ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൊട്ടാൻ പറ്റത്തില്ല ബ്രദറെ എന്നൊക്കെ പറയും. അതുകൊണ്ട് അറിയാവുന്ന പാട്ട്, സർവ്വസൃഷ്ടികളും ഒന്നായി ദൈവത്തെ സ്തുതിക്കുന്നു. എത്രാമത്തെ പാട്ടാണത്? 9ഓ 10ഓ? 12ാമത്തെ പാട്ടാണ്. അത് നോക്കണമെന്നില്ല, എല്ലാവർക്കും ബൈഹാട്ടാണ്. നമുക്കൊന്നിച്ച് ഈ പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാം. സർവ സൃഷ്ടികളും ഒന്നായി പുകഴ്ത്തിയിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. സർവ സൃഷ്ടികളും ഒന്നായി പുകഴ്ത്തിയിടുന്ന സൃഷ്ടാവിനെ സ്തുതിക്കും ഞാൻ. ഈശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടുക്കൊണ്ടോ നാഥനെ. ഈശോണിതലത്തിൽ ജീവിക്കുന്ന നാളെല്ലാം ഘോഷിച്ചിടുക്കൊണ്ടോ നാഥനെ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ ആമേൻ എന്നുമെന്ന് കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ ഇന്നുമെന്ന് കൂടെയുള്ളവൻ. തൻ്റെ കരുണ എത്രയോ അതിവിശിഷ്ടം, തൻ സ്നേഹമാശ്ചര്യമേ. തൻ്റെ കരുണ എത്രയോ അതിവിശിഷ്ടം, തൻ സ്നേഹമാശ്ചര്യമേ. എല്ലംഘനങ്ങളും എന്നാകൃത്യങ്ങളുമെല്ലാം അകറ്റിയ തൻ്റെ സ്നേഹത്താ. എല്ലംഘനങ്ങളും എന്നാകൃത്യങ്ങളുമെല്ലാം അകറ്റിയ തൻ്റെ സ്നേഹത്താ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ എന്തുമെന്നും കൂടെയുള്ളവൻ. രോഗാശയ്യയിലെനിക്കു സഹായകനൊരാക്കാലഗീതവും അവൻ. ആമേ. രോഗാശയ്യയിലെനിക്കു സഹായകനൊരാക്കാലഗീതവും അവൻ. നല്ല വൈദ്യനും ദിവ്യൌഷധവുമൻ ആത്മസഖിയും അവൻ തന്നെ. ഓ നല്ല വൈദ്യനും ദിവ്യൌഷധവുമൻ ആത്മസഖിയും അവൻ തന്നെ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ
എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ തേജസ്സിൽ വാസം ചെയ്യുന്ന വിശുദ്ധ ഋതു അവകാശം ഞാന് പ്രാപിപ്പാൻ, തേജസ്സിൽ വാസം ചെയ്യുന്ന വിശുദ്ധ ഋതു അവകാശം ഞാന് പ്രാപിപ്പാൻ. ദിവ്യാത്മാവാ ശക്തീകരിച്ചെൻ്റെ യത്ത സന്നിധിയിൽ നിരുത്തേണമേ. ഓ ദിവ്യാത്മാവാ ശക്തീകരിച്ചെന്നെ യുക്ത സന്നിധിയിൽ നിർത്തേണമേ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ. ആമേൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, ആ എത്ര നല്ലവൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ സിയോനിൽ വാണിടുവാനാ വിളിച്ചു തൻ്റെ ശ്രേഷ്ഠോപദേശവും തന്നു. സിയോനിൽ വാണിടുവാനാ വിളിച്ചു തൻ്റെ ശ്രേഷ്ഠോപദേശവും തന്നു. ആ എന്തൊരത്ഭുതം ഇവൻ കൃപയെ ഓർക്കുമ്പോൾ നന്ദി കൊണ്ടെന്നുള്ളത്തുള്ളുന്നേ. ആ എന്തൊരത്ഭുതം ഇവൻ കൃപയെ ഓർക്കുമ്പോൾ നന്ദി കൊണ്ടെന്നുള്ളത്തുള്ളുന്നേ. യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ. ആമേൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ. എന്തുമെന്ന് കൂടെയുള്ളവൻ യേശു മാറാത്തവൻ, യേശു മാറാത്തവൻ, എത്ര നല്ലവൻ. എന്നുമെന്ന് കൂടെയുള്ളവൻ അവേ ജീസസ്. ഹല്ലേലൂയ്യ. പ്രൈസ് ദി ലോർഡ് ജീസസ്. ഹല്ലേലൂയ്യ. തുടർന്നുള്ള സമയം നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. വേദപുസ്തകം പഠിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 9:1 അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. യഹോവയായ ദൈവം പിന്നെയും മോശയോട് പറഞ്ഞത് എന്തെന്നാൽ, നീ ഫറവോൻ്റെ അടുക്കിലേക്ക് ചെല്ലണം, ഫറവോനോട് ഇങ്ങനെ പറയണം, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്ക. പ്രിയപ്പെട്ടവരെ, ഈ വാക്യത്തിൽ രണ്ട് സന്ദേശം അടങ്ങിയിട്ടുണ്ട്. 430 അടിമത്തത്തിൽ കിടക്കുകയാണ് ദൈവജനം, ഫറവോൻ്റെ അടിമത്തത്തിൽ. എന്നാൽ ഹോരബ് പർവ്വതത്തിൽ വെച്ച് മോശയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ ഫറവോൻ്റെ അടുക്കൽ ചെന്നിട്ട് അവനോട് ഇങ്ങനെ പറയണം, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കണം. അതിലൊന്നാമത്തെ സന്ദേശം, ഒരു വ്യക്തി ബന്ധനത്തിലാണോ അവന് ദൈവത്തെ ആരാധിക്കുവാൻ സാധ്യം അല്ല. അവർ 430 ബന്ധനത്തിലാണ്. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, അവരെ നീ വിടുവിക്കണം. എന്തിനാണ് വിടുവിക്കുന്നത്? ദൈവത്തെ ആരാധിക്കുവാൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഞാൻ പറയും, ഒരു വ്യക്തി ബന്ധനത്തിലാണോ അവന് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ നമ്മെ ദൈവം 2000 മുമ്പ് പാപത്തിൻ്റെ ബന്ധനത്തിൽ നമ്മളെ വിടുവിച്ചിരിക്കുകയാണ്. അതെവിടെയാണ്? റോമാലേഖനം, ഗലാത്തിലേഖനം 5:1 പറയുന്നു, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി. അപ്പോൾ ഓർക്കുക, നമ്മെ സ്വതന്ത്രരാക്കി, പിന്നെയും നിങ്ങൾ അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത്. അപ്പോൾ നമ്മളെല്ലാം ദൈവം, എൻ്റെ ദൈവത്തെ വാസ്തവമായി അറിഞ്ഞ് അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ, അവർ സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ളതാണ്. ബന്ധനത്തെ ദൈവം അഴിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവർ, എന്നാൽ ഇന്നും പലരും പല ബന്ധനത്തിലാണ്. ഉദാഹരണം പറഞ്ഞാൽ, ചിലർ മദ്യപാനത്തിൻ്റെ ബന്ധനത്തിലാണ്. അനേക ഡി എഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോകുന്ന ഒരു ഗുണവും ഇല്ല. പ്രിയപ്പെട്ടവർ, ചിലർ പാപത്തിൻ്റെ ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണ്? രഹസ്യമായ ചില പാപങ്ങൾ ചെയ്തു കഴിയുമ്പോൾ വിചാരിക്കുന്നു വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്നു, പക്ഷേ അത് ഉപേക്ഷിക്കാൻ കഴിയാത്ത ചില പാപങ്ങൾ. ചിലർക്ക് 6 ഒരു പെയിൻ്റ് അടിച്ചാലേ പറ്റത്തുള്ളൂ. ചിലർക്ക് നേരം വെളുക്കുമ്പോൾ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ചില ബന്ധനങ്ങളുണ്ട് ചിലർ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, ഏത് ബന്ധനമാണെങ്കിലും കർത്താവ് അഴിയാതെ എവിടെ കൊണ്ടുപോയാലും അഴിയത്തില്ല. അതെവിടെയാണ്? യോഹന്നാൻ സുവിശേഷം 8:32 പറയുന്നു, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ നിങ്ങൾ സാക്ഷാൽ
സ്വതന്ത്രരാകും. അപ്പോൾ യേശു തമ്പുരാൻ നമ്മെ സ്വതന്ത്രമാക്കിയാലേ നാം സ്വതന്ത്രമാകത്തുള്ളൂ. അപ്പോൾ ഓർക്കണം, ഒന്ന്, നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ബന്ധനത്തിലാണ് എന്നറിഞ്ഞുകൊള്ളണം. ഇത്രയേ ഉള്ളൂ. ബന്ധനത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവനാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഇനിയും ആ വാക്യം പറഞ്ഞ വാക്യത്തിൽ വന്ന അടുത്ത സന്ദേശം, ഒരു വ്യക്തിയെ ദൈവം ബന്ധനത്തിൽ നിന്ന് അവർ ദൈവം അവരെ വിടുവിച്ചാൽ അവൻ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ നിയമമാണ്. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ദൈവത്തിൻ്റെ നിയമം. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇനി എന്താണ് ആരാധന എന്ന് ചോദിക്കാറുണ്ട്. എന്താണ് ആരാധന? ചിലർക്ക് വലിയ കൊട്ടും ബഹളവും ഒക്കെ നടക്കുമ്പോൾ ചിലർ പറയും ഇന്ന് ഭയങ്കര ആരാധനയായിരുന്നു. എന്തോ ഇന്ന് ഭയങ്കര ആരാധന. ചിലർക്ക് മ്യൂസിക് കേൾക്കുമ്പോൾ വലിയ ആരാധനയായിട്ട് തോന്നും. എന്താണ് ആരാധന? അതാ, വേദപുസ്തകത്തിൽ രണ്ട് തരത്തിലുള്ള ആരാധന കാണാം. ഒന്ന് ഇങ്ങനെയാണ് പറയുന്നത്, ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം പറയുന്നു, നീ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നിന്റെ പൊന്നോമന പുത്രനായിരിക്കുന്ന ഇസഹാക്കിനെ മോറിയ മലയിൽ കൊണ്ട് യാഗം കഴിയണം. അങ്ങനെ അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു, കഴുതിക്ക് കോപ്പിട്ടു, താൻ ബാല്യക്കാരെ വിളിച്ചുകൊണ്ട് തൻ്റെ മകനുമായിട്ട് ഇറങ്ങി തിരിച്ചു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 22:4 പറയുന്നു, 3-ാം ദിവസം അബ്രഹാം ആ സ്ഥലം കണ്ടു. ഏത് സ്ഥലം? പൈതലിനെ യാഗം കഴിക്കാനുള്ള മല കണ്ടു. എന്നിട്ട് ബാല്യക്കാരോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ നിൽപ്പീൻ, ഞാനും മകനും പോയി, അടുത്ത വാക്ക് എന്തുവാ, യാഗം കഴിച്ചിട്ട് വരാമെന്നാണോ? ഏ ദിവസത്തിൽ ആരാധന കഴിച്ച് മടങ്ങി വരാം. അപ്പോൾ ഓർക്കുക, ആ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഞാനും മകനും പോയി എന്ത് ചെയ്തിട്ട് വരാം? ആരാധന കഴിച്ചിട്ട് വരാം. എന്തായിരുന്നു ആരാധന? എന്തോയിരുന്നു? യാഗം. യാഗമാണ്. പക്ഷെ ആ ആരാധന എന്താണെന്ന് ചോദിച്ചാൽ, താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന തൻ്റെ പൊന്നോമന പുത്രനെ ദൈവത്തിന് കൊടുക്കുന്നതാണ് ആരാധന. അപ്പോൾ ഇത് തന്നെയാണ് ആരാധന. നാം എന്തിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്നു അതിനെ ദൈവത്തിന് കൊടുക്കുന്നത് ആരാധനയാണ്. നമ്മൾ എന്തിനെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത്? നമ്മൾ എന്തിനെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്? നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത് ഏറ്റവും അധികം? പ്രൈസ് ദി ലോർഡ്. ചെല്ലെല്ലാം ഉത്തരം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ചെല്ല് പറയും ഭാര്യയാണ്, ഭർത്താവിനെയാണ്, മക്കളെയാണ്, അപ്പനെയാണ്, അമ്മയാണെന്നൊക്കെ പറയും. ഞാൻ പറയും വെറുതെയാണെന്ന് പറയും. കാരണം ഇപ്പം ഇവിടെ ഒരു ഭൂമി കുലുക്കം ഉണ്ടായെന്ന് വെച്ചോ, ഉണ്ടാകരുത്, ഉണ്ടായെന്നങ്ങ് വെച്ചോ. അതായത് ഇതെല്ലാം ഈ തിലാവും ഉത്തരവും എല്ലാം കൂടി ഇട്ടിഞ്ഞ് താഴോട്ട് വരുന്നു. തൊട്ടടുത്ത് ഭാര്യ ഇരിക്കുന്നുണ്ട്. വിളിക്കുമോ? ഭാര്യയെ വിളിക്കുമോ? ഇനി ഭാര്യ ഭർത്താവിനെ വിളിക്കുമോ? വിളിക്കുമോ? മക്കൾ മുമ്പ് ഇരിപ്പുണ്ട്, വിളിക്കുമോ? എല്ലാവരും ഇറങ്ങി ഓടും. എന്തുകൊണ്ടെന്നറിയാം? നാം നമ്മെ തന്നെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. അതുകൊണ്ടാണ് റോമർ 12:2 പറഞ്ഞത്, സഹോദരങ്ങളെ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ളയാകുക. നമ്മളെ തന്നെ ദൈവത്തിന് കൊടുക്കുന്നതാണ്. അപ്പോൾ പഴയ നിയമത്തിൽ ഓരോ കുഞ്ഞാടിനെയും കൊണ്ട് കയറെ പിടിച്ചുകൊണ്ട് വരുന്നത് പോലെ നമ്മൾ കുഞ്ഞാടില്ലെന്നേ ഉള്ളൂ. നമ്മളെ ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ഇനി നാളെ ഇവിടെ പറയുകയാണ്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവമേ നീ പരിശുദ്ധനാണ് എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റുഡ് ആണ്, ദൈവമേ ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ് ദൈവത്തോട് പറയുകയാണ്. ദൈവമേ നീ ബലവാനായ പരിശുദ്ധനാകുന്നു എന്ന് പറയുമ്പോൾ ഞാനോ ബലഹീനനായ ഒരു പാപിയാണ്. ദൈവമേ നീ മരണമില്ലാത്ത ഒരു പരിശുദ്ധനാണ്, ഞാനോ മരണമുള്ള ഒരു പാപിയാണ്. അതുകൊണ്ട് ക്രൂശിക്കപ്പെട്ട തമ്പുരാനെ എന്നോട് കരുണ തോന്നണമേ. ഇതാണ് ആരാധന. ഒരാരാധന. ഈ അടുത്ത ആരാധന എന്ന് പറയുന്നത് നമ്മെ തന്നെ മറക്കുകയാണ്. അത് വിശദീകരിക്കാൻ ഇനിയും കുറച്ചുകൂടെ സമയം വേണ്ടി വരും. അതുകൊണ്ട് ഞാനങ്ങ് നിങ്ങൾക്ക് ഒരാരാധന പറഞ്ഞ് നിർത്തി നമ്മൾ ദൈവസന്നിധിയിൽ കൊടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മളെ തന്നെ ഇന്ന് ഏൽപ്പിക്കണം, ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കണം. അതുകൊണ്ട് എഴുന്നേൽക്കാൻ ആരോഗ്യമുള്ളവർക്ക് ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ രാത്രികാലം നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോൾ നമ്മെ തന്നെ ഒരു നിമിഷം എല്ലാ കണ്ണുകളും അടയട്ടെ. ആരും ഇനി അലക്ഷ്യമായി നിൽക്കരുത്. പുറത്തെ കണ്ണുകളെല്ലാം അടച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ കണ്ണൊന്ന് തുറക്കുമോ? യേശുവിൻ്റെ മുഖത്തേക്ക്, 10,000-ങ്ങളിൽ സുന്ദരനായ പൊന്നുകർത്താവിൻ്റെ മുഖത്തേക്ക്, ശാരോനിലെ പനിനീർ പുഷ്പമായിരിക്കുന്ന പൊന്നുപിതാവിൻ്റെ മുഖത്തേക്ക് ഒരു നിമിഷം ഹൃദയമൊന്ന് പകരുമോ? പൈതലെ പലതും ആകുലപ്പെട്ട് പലതിനെക്കുറിച്ച് ചിന്തിച്ച് പലതും ആലോചിച്ചും വേദനിച്ചും ഒക്കെ ആയിരിക്കാം ഈ പടികയറി വന്നത്. എന്നാൽ തമ്പുരാൻ പറയുന്നു, പൈതലെ നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക,
ഇന്ന് രാത്രികാലം നമ്മൾ ഭവനം വിട്ടിറങ്ങി വരുമ്പോൾ എൻ്റെ ഭാര്യ ഞാൻ ആരോട് പറയും? എൻ്റെ വേദന ഞാൻ ആരോട് പറയും? സ്വന്തം പ്രിയപ്പെട്ടവനോട് പോലും പറയാതെ, സ്വന്തം പ്രിയപ്പെട്ടവളോട് പോലും പറയാതെ, ഉള്ളിൻ്റെ ഉളറിയിൽ വേദനയുടെ കൂമ്പാരവുമായിട്ടായിരിക്കാം പടികയറി വന്നത്. ഒരു നിമിഷം നമ്മുടെ ഭാരമെല്ലാം ഇറക്കി വയ്ക്കുവാൻ, നമ്മുടെ വേദനകളെല്ലാം തുറന്നു പറയുവാൻ, എല്ലാം ഇറക്കി വയ്ക്കുവാൻ ഒരുവൻ നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. ഉള്ളൊന്ന് തകർന്നുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുമോ? തകർന്ന ഹൃദയത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുമോ? ഇന്ന് രാത്രി ഒരു നിമിഷം നമ്മെ തന്നെ ദൈവസന്നിൽ ഹൃദയം തകർന്നുകൊണ്ട് സത്യമായിട്ടൊന്ന് വിളിക്കാൻ കഴിയുമോ? കർത്താവിൻ്റെ നാമത്തെ വിളിച്ച് അപേക്ഷിക്കുന്ന ഏവനും രക്ഷപ്പെടും. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ നാമം, യേശു എന്ന നാമം, ഈ നാമം എല്ലാ നാമത്തിലും മേലായ നാമമാണ്. നമ്മെ അലട്ടുന്ന കടം, നമ്മെ അലട്ടുന്ന രോഗം, നമ്മെ അലട്ടുന്ന ഏത് വിഷയം, ഇതിൻ്റെ മുകളിലുള്ള നാമമാണ് യേശുവിൻ്റെ നാമമെന്ന് വിശ്വസിച്ച് ഇന്ന് രാത്രി ആര് ഹൃദയം തകരും, മനസ്സ് മുഴുവൻ ഒന്ന് തകരും. ഇന്ന് രാത്രി പൈതലെ തകർന്ന ഹൃദയത്തോടെ നുറുങ്ങിയ മനസ്സോടെ നമുക്ക് ഏൽപ്പിച്ചു വിടുക. രോഗിയായിട്ടാണോ കടന്നു വന്നത്? രാത്രി കാലം ദൈവത്തോട് വിളിച്ചു പറ, സാക്ഷാൽ രോഗത്തെ ഏറ്റെടുത്ത കർത്താവേ, വ്യാധിയെ ചുമന്ന കർത്താവേ, അവിടുത്തെ അടിപ്പിണരുകളാൽ ഇന്ന് രാത്രി എന്നെ തൊടണമേ. സ്വർഗത്തിലെ ദൈവം സൗഖ്യമയക്കണമേ. ഗിലിയാദിലെ വൈദ്യൻ നമ്മുടെ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ സുഗന്ധതൈലം ഇന്ന് രാത്രി എൻ്റെ തലയിൽ പൊട്ടിച്ചൊഴിക്കണമേ. ഒരു നിമിഷം ദൈവത്തോട് വിളിച്ചു പറയുമോ? ഹൃദയം തറന്ന് ആഘോരം പറയാൻ കഴിയാത്ത വേദനകളെല്ലാം നമ്മുടെ പൈതലിനെ ഓത്തുള്ള ഭാരമായിരിക്കാം, കുഞ്ഞിനെ പഠിപ്പിക്കുന്ന വിഷയമായിരിക്കാം, പഠനത്തെ ഓത്ത് ഭാവിയോർത്തുള്ള ഭാരമായിരിക്കാം, വിവാഹത്തെ ഓത്തുള്ള ഭാരമായിരിക്കാം, ജോലി സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. ഇന്ന് രാത്രി ഉള്ളൊന്ന് തകർന്നുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുമോ? പൈതലെ മൂന്നപ്പം വായ്പ ചോദിച്ചപ്പോൾ പോരാതെ കൊടുത്ത നല്ല സ്നേഹിതൻ നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി മനസ്സ് തകർന്നുകൊണ്ട് ഒരു തുള്ളി കണ്ണുനീർ ആരവന്റെ തുരുത്തിയിൽ ഒഴുക്കും, അവരുടെ മേൽ സ്വർഗത്തിന്റെ കരം നീട്ടുന്ന ദൈവം, ഇതാ ഇന്ന് സാധുക്കളുടെ പ്രതിയാശയ്ക്ക് ഭംഗം വരുത്താത്ത ദൈവം, ചതഞ്ഞ ഓടി ഓടിക്കാത്ത ദൈവം, ആ ദൈവത്തിന് മുമ്പിൽ നമുക്ക് കുമ്പിടാൻ കർത്താവേ. ഇതാ ഗദരേശൂതക്രസ്തനായ മനുഷ്യൻ യേശുവിനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് മഹോന്നതനായ ദൈവപുത്ര എന്ന് പറഞ്ഞ് ഹൃദയം പൊട്ടി കരഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനെ വിടുവിച്ചുവെങ്കിൽ, ഇന്ന് രാത്രി പൈതലെ കടച്ചീട്ട് കടക്കണിയിൽ തകർന്നാണ് നിൽക്കുന്നതെങ്കിൽ പുറത്തു പറയാൻ ആരോടും പറയാൻ കഴിയാതെ അനേക വിഷയങ്ങൾ ഉള്ളിൻ്റെ ഉള്ളറയിൽ ഒതുക്കി വെച്ച് വേദനയുടെ കൂമ്പാരവുമായിട്ടാണ് വന്നതെങ്കിൽ അടുത്തു നിൽക്കുന്നവൻ ആരെന്ന് നോക്കണ്ട, സത്യമായിട്ട് ഹൃദയം പൊട്ടി വിളിച്ചു പറ, കർത്താവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. ഇന്ന് രാത്രി അവൻ നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. ഏഴ് നിലവിളക്കിന്റെ നടുവിൽ ശോഭപൂർണനായിരിക്കുന്ന കർത്താവ് നമ്മുടെ നടുവിൽ നിൽക്കുമ്പോൾ ഇന്ന് കണ്ണുനീൽ തുള്ളികൾ ഇന്ന് നിലത്തു വീണു പറ്റുവാൻ സമ്മതിക്കാതെ തുരുത്തിയിലെടുത്തു വെച്ച് പ്രതിക്രിയ നടത്തുന്ന ദൈവം, ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം ഈ ദേശം കേട്ടിട്ടില്ലാത്ത ഒരു കരച്ചിൽ സ്വർഗം കേൾക്കട്ടെ. രാത്രി കണ്ണുനീർ ജലാശയം പോലെ ആരൊഴുക്കും, അവർക്ക് വേണ്ടി മുൻമഴ കൊണ്ട് അനുഗ്രഹിക്കുന്ന ദൈവം, ഈ ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കാം. ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാർത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ, ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹൃദയത്തോടെ ഇന്ന് രാത്രി ഏത് വിഷയം തമ്പുരാന്റെ കയ്യിൽ ഏൽപ്പിച്ചു ആ വിഷയത്തിന് മറുപടി ദൈവം അയച്ചിട്ടുണ്ട്. പൈതലെ ഇന്ന് രാത്രി ഈ ആലയത്തിൻ്റെ ഉള്ളിൽ ഈ തറയിൽ ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ പൈതലെ ആ വിഷയത്തിന് ദൈവം മറുപടി അയച്ചിട്ടുണ്ട്. വരും ദിവസത്തിൽ അത് കണ്ണുകൊണ്ട് കാണാൻ കഴിയും എന്ന് വിശ്വസിക്കുമെങ്കിൽ സ്തോത്രം ചെയ്ത് നമുക്ക് ഏറ്റെടുക്കാം. തുടർന്നുള്ള സമയം എല്ലാ നാവുകളും ദൈവത്തെ സ്തുതിക്കട്ടെ, എല്ലാ അധരങ്ങളും ദൈവത്തെ സ്തുതിക്കട്ടെ, ജീവനുള്ളവരൊക്കെ ദൈവത്തെ സ്തുതിക്കട്ടെ. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സിയോൻ നിവാസികളെ, ഇസ്രായേലിന്റെ പരിശുദ്ധൻ നമ്മുടെ ഇടയിൽ വലിയവനായിരിക്കാൻ നമുക്കെല്ലാവർക്കും അവനെ ദൈവത്തിന് നിങ്ങൾ അവനെ സ്തുതിപ്പീം എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ എല്ലാ നാവുകളും ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്, സ്തുതികളിൽ വസിക്കുന്ന ദൈവമാണ്. ശാരാഭുകൾ അവനെ ആരാധിക്കുമ്പോൾ, ദൂതന്മാർ അവനെ ആരാധിക്കുമ്പോൾ, മീഖായിൽ കണ്ണുംപൊത്തി ആരാധിക്കുമ്പോൾ, സൃഷ്ടിയുടെ മകണമായി അവന്റെ മുഖത്തേക്ക് നോക്കി ആരാധിക്കുവാൻ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുമ്പോൾ ഇന്ന് രാത്രി ഉള്ളു തുറന്നുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുക. എല്ലാ അധരങ്ങളും ദൈവത്തെ സ്തുതിക്കണ്ടേ. അവൻ നമ്മുടെ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ മാറത്ത് പങ്കച്ച കെട്ടിവനായി, അഗ്നിജ്വാലിക്കത്തുള്ള കണ്ടുള്ളവനായി, വെള്ളോട് സദൃശമുള്ള കാലുള്ളവനായി, ജീവജലത്തിന്റെ അരുവിയായി, യഹൂദ ഗോത്രത്തിന്റെ സിംഹമായി, യോനായെക്കാട്ടിൽ വലിയവനായി, ദേവാലയത്തെക്കാട്ടിൽ വലിയവനായി, ശലോമോനെക്കാട്ടിൽ വലിയവനായ ദൈവം നമ്മുടെ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന രാത്രി നമുക്ക് അവനെ മഹത്വപ്പെടുത്താം. എല്ലാ നാവുകളും ദൈവത്തെ സ്തുതിക്കണ്ടേ. യഹോവിന്റെ നടുവിൽ ജനം ആർപ്പ് വിളിച്ചപ്പോൾ അവരുടെ മുമ്പിലുള്ളതായ കോട്ടകൾ ദൈവം തകർത്തുവെങ്കിൽ ഇന്ന് രാത്രി പൈതലെ നിന്റെ കുടുംബത്തെ മുൻപോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ് ദുഷ്ടൻ നിനക്കെതിരെ കോട്ട കെട്ടിയിരിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി അടുത്തു നിൽക്കുന്നവൻ ആരെന്ന് നോക്കണ്ട. തുടർന്നുള്ള സമയം ദൈവത്തിന് മഹത്വം കൊടുക്കാം. ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ, ആദിമ നൂറ്റാണ്ടിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ അവരുടെ മേൽ ദൈവശക്തി അയച്ചെങ്കിൽ ഇന്ന് രാത്രി അവൻ നമ്മുടെ നടുവിൽ കടന്നു വന്നിട്ടുണ്ട്. ഉള്ളു തുറന്നുകൊണ്ട് കരങ്ങളെ അടിച്ചുകൊണ്ട് നമുക്കൊന്നിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാലാഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാലാഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ ആത്മാവിൽ നിറയ്ക്കണമേ. അമിതി പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാര പകരണമേ ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു, അധികാര പകരണമേ ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ. ആമത്തി പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു, ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. സീനായ് മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഇസ്രായേലിൻ ദൈവമേ ആ തീയന്മേൽ ഇറക്കണമേ. സീനായ് മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു, ഇസ്രായേലിൻ ദൈവമേ ആ തീയന്മേൽ ഇറക്കണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിദാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിദാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറക്കണമേ. ആമേൻ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറക്കണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഓ തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ആമേൻ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിദാവായി പതിയണമേ, കൊടുക്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ. രാത്രി ഞങ്ങളുടെ ആരാധനയുടെ ധൂപം ഉയർന്നപ്പോൾ സ്വർഗം മണത്ത് മറുപടി അയച്ചതിനായി സ്തോത്രം. രാവേ ഞങ്ങളുടെ ആരാധനയും പ്രാർത്ഥനയും ദൈവം അവിടുന്ന് ശ്രദ്ധവെച്ച് ഇന്ന് രാത്രി സ്വർഗം കരം നീട്ടിയതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ എല്ലാവർക്കും ശാന്തമായിട്ട്. പ്രിയകാ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ ഇടവകയുടെ 56-ാമത് ഇടവക ദിനത്തോടനുബന്ധിച്ചുള്ള വാർഷിക കൺവെൻഷൻ്റെ 2-ാം ദിനമായ ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രത്തോടെയും സ്തുതിയോടും കൂടി അടുത്തു വരുവാൻ തക്കവണ്ണം വലിയവനായ തമ്പുരാൻ നമ്മെ ഇടയാക്കിയതായ വൻകൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 56 വർഷക്കാലം നമ്മെ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ഇടമായി ഈ മണ്ണിൽ നിർത്തിയ ദൈവത്തിന് നന്ദി കരയേറ്റുന്ന ദിനങ്ങളാണിതെല്ലാം. ആ നന്ദി കരയേറ്റുവാൻ നമ്മൾ ഇത്രയധികം ആളുകൾ മാത്രം മതിയായിരുന്നോ എന്നുള്ളത് ഇന്നലെയും ഇന്നും എൻ്റെ ഉള്ളിൽ ഒരു സംശയമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഉത്തരം അവരവർ തന്നെ കണ്ടെത്തുക. ഇന്നലെ സന്ധ്യയിൽ ദൈവവചനത്തിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ള വലിയ രക്ഷയെക്കുറിച്ച് നമുക്ക് കേൾക്കുവാനിടയായി. ക്രിസ്തുവിലൂടെ രക്ഷാനിർണയം പ്രാപിച്ച, ക്രിസ്തുവിൻ്റെ സമാധാനം അനുഭവിക്കേണ്ടതായ ഒരു വലിയ രക്ഷിത ഗണം ഈ ഭൂമിയിൽ ഉണ്ടാകേണ്ടതിൻ്റെ വലിയ ആവശ്യകതയെക്കുറിച്ച്, അതാണ് സുവാർത്ത എന്ന് തിരുവചനത്തിലൂടെ ബ്രദർ സാജു ഐരൂർ ഇന്നലെ സന്ധ്യയിൽ നമ്മളോട് സംസാരിച്ചു. നിശ്ചയമായും ഇത് നമ്മുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യും. സുവാർത്ത ജീവിതത്തിലേക്ക് സ്വീകരിച്ച സുവിശേഷത്തിൻ്റെ മക്കളായി ഈ മണ്ണിൽ
ഒരു പുതിയ വർഷം പ്രവർത്തിപ്പാനുള്ള ഊർജം നമുക്കുണ്ടാകും എന്ന് പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. ഈ സന്ധ്യയിൽ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ വീണ്ടും നമ്മളെ ആലയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്ന് അനുഗ്രഹീതമായ ഗാന ശുശ്രൂഷയിലൂടെ നമുക്ക് ഈ കൺവെൻഷനിലേക്ക് പ്രവേശിപ്പാനായിട്ട് ഇടയായി. ഇന്നലെയും ഇന്നുമായി നമ്മുടെ ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത് പ്രിയപ്പെട്ട സാംകുട്ടിയും ജോഷിയുമാണ്. വളരെ അനുഗ്രഹീതരായ ഗായകർ, അതോടൊപ്പം തന്നെ നന്നായി ഓർക്കസ്ട്ര കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഒരു കോൺഗ്രിഗേഷനെ മുഴുവൻ ചലിപ്പിക്കത്തക്കവണ്ണമുള്ള ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ എൻ്റെ മക്കൾക്ക് ലഭ്യമായിരിക്കുന്നു. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ഏറ്റവും സന്തോഷത്തോടുകൂടെ ഈ രണ്ടാം ദിനവും നമ്മുടെ ഇടവകയിലേക്കും ഈ കൺവെൻഷനിലേക്കും സ്വാഗതം ചെയ്യുകയും ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ജിജി മാത്യു സച്ചൻ നാളെ നമ്മുടെ 56-ാമത് ഇടവക ദിനത്തിൻ്റെ മുഖ്യ അതിഥിയാണ്. പ്രിയപ്പെട്ട അച്ഛൻ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. അച്ഛൻ ഇന്ന് സന്ധ്യയിൽ നമ്മോടുകൂടെയുണ്ട്. സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യട്ടെ. ബ്രദർ സാജു ഐരൂർ ഇന്നലെയും വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി, ഈ സന്ധ്യയിലും വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു. നമുക്ക് ഏവർക്കും പരിചിതനായതുകൊണ്ട് ഞാൻ അധികം ദീർഘമായ അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഐരൂർ സ്വദേശി, ഒരു നല്ല ബിസിനസ്സുകാരൻ, ഓരോ മാർത്തോമക്കാരനും ഓരോ സുവിശേഷകനായിരിക്കണമെന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ കരിമ്പിൽ ചെറിയാച്ചൻ്റെ ഉദാഹരണം തേടി ഇങ്ങനെ അവിടെ തങ്ങി നിൽക്കാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മോടുകൂടെ ജീവിക്കുന്ന, തൻ്റെ പ്രവർത്തന മേഖലയോടൊപ്പം തന്നെ അനുഗ്രഹീതമായ സാക്ഷ്യ നിർവഹണം നടത്തുന്ന ഒരാളാണ് ബ്രദർ സാജു ഐരൂർ. തനിക്ക് ലഭ്യമാകാമായിരുന്ന ധാരാളം ഇടങ്ങളിൽ ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ തേടി സൗകര്യങ്ങളോടുകൂടെ ജീവിക്കാമായിരുന്നിടത്ത് ഈ വേദപുസ്തകവുമായി ഈ സഭയിൽ ഇനിയും പോകാത്ത ദേവാലയങ്ങൾ അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിൻ്റെയും ടീമിൻ്റെയും ഒരു ഡേറ്റ് ലഭിക്കണമെങ്കിൽ ഒരു വർഷം മുൻപെങ്കിലും വിളിക്കണം. തന്നെ വിളിക്കുന്ന ഏതിടത്തും എത്ര ദൂരമാണെങ്കിലും ഇന്ത്യയിലെ എവിടെയും തൻ്റെ ടീമായിട്ട് പോയി ഈ വലിയ സുവിശേഷം പങ്കുവെക്കുകയാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്നലെയും പറഞ്ഞു, ഞാൻ 26 വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതായിട്ടുള്ള ഒരു വലിയ സന്തോഷം. അദ്ദേഹത്തിൻ്റെ അമ്മ വീട് ചെറുകോലാണ്, കോഴഞ്ചേരി ചെറുകോൽ. ഞാൻ ആ ഇടവകയുടെ വികാരിയായി ശുശ്രൂഷ ചെയ്തതാണ് 2006 മുതൽ 2010 വരെ. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട സഹജാൻ്റെ അമ്മ അമ്മ അമ്മാച്ചൻ്റെ ഭാര്യയൊക്കെ വളരെ ആൻറ്റി ഇപ്പോൾ ലോകത്തിലില്ല. 26 വർഷം മുമ്പ് താൻ അനുഭവിച്ചതായിട്ടുള്ള ഒരു വലിയ ദൈവകൃപ, അത് തൊട്ട് ഇന്ന് വരെ തരുന്നതായിട്ടുള്ള വലിയ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പാടി മഹത്വപ്പെടുത്താൻ, വചനത്തിലൂടെ അറിയിപ്പാനായിട്ട് തനിക്ക് ദൈവം തരുന്ന ഭൗതികമായ എല്ലാ സമൃദ്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് ഈ ദൈവം നല്ലവനാണെന്ന് പറയുവാനായിട്ട് ഇടയാകുന്നു. നമുക്ക് ഈ വർഷത്തെ വാർഷിക കൺവെൻഷന് പ്രിയപ്പെട്ട സാജു ബ്രദറിനെ ലഭിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രണ്ടാം ദിനത്തിലെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നു. ഏറ്റവും സന്തോഷത്തോടുകൂടെ നമ്മുടെ ഈ കൺവെൻഷനിലേക്കും ഇടവകയിലേക്കും സ്വാഗതം ചെയ്യട്ടെ. ഇന്ന് ഈ രണ്ടാം ദിനത്തിൽ കൺവെൻഷനിലേക്ക് ഒരുങ്ങി വന്നിരിക്കുന്ന എല്ലാ നമ്മുടെ ഇടവക ജനങ്ങളെയും, നമ്മുടെ സമീപ ഇടവകളിൽ നിന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊന്നിച്ച് വചനത്തിലൂടെ സഞ്ചരിക്കാം. തമ്പുരാൻ അമ്മയെ അനുഗ്രഹിക്കട്ടെ. ഒരു പാട്ടിൻ്റെ ഒരു ചരണമാലപിക്കുകയും തുടർന്ന് പ്രിയപ്പെട്ട ബ്രദർ സാജു ഐരൂർ വചനത്തിൽ നിന്ന് നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാ. ആത്മമരണം മാറും, നീതിയിലവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവൻ്റെ വാക്യങ്ങൾ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറകട്ടെ. ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള അന്നേ ബഹുമാനപ്പെട്ട അച്ഛന്മാർ, കത്തദാസന്മാർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, പരിശുദ്ധ ദേവാലയത്തിൽ ഇന്ന്
ഈ രണ്ടാമത്തെ രാത്രിയിലും ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുവാൻ ദൈവം എന്നെ നിർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അച്ഛൻ തന്ന നല്ല വാക്കുകൾക്കും ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചതിനായിട്ടും ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദൈവത്തിൻ്റെ വചനം, നിർഭേദങ്ങളില്ലാത്ത ദൈവത്തിൻ്റെ വചനം, നൂറുനൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്ന ദൈവത്തിൻ്റെ വചനം, നൂറുനൂറ് ആത്മാക്കളെ ആഴത്തിൽ നിന്ന് വലിച്ചെടുത്ത ദൈവത്തിൻ്റെ വചനം ഇന്ന് രാത്രിയിലും പ്രഘോഷിക്കുവാൻ ദൈവം എന്നെ നിർത്തിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. ഇന്ന് രാത്രി എൻ്റെ അനുഭവത്തിലൂടെ ഒരു സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ സാക്ഷ്യം പണ്ട് പറഞ്ഞതുകൊണ്ട് ആ സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. എന്നാൽ എൻ്റെ അനുഭവത്തിലൂടെ ഒരു സന്ദേശമാണ് ഇന്ന് രാത്രി നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ആധാരമായിട്ട് ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വേദവാക്യം, ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യം വായിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ശരണപ്പെടുകയാണ്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുകയും അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കാതെ അബ്രഹാമിനെ ഈ കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. ഇപ്പോൾ തന്നെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയും. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നോട് സംസാരിക്കണമേ. ഒരു നിമിഷം പ്രാർത്ഥിക്കുമോ? പഴിദുഷികൾ ചൊല്ലിക്കേൽക്കുമ്പോൾ പാദമിടറും എന്നു തോന്നുമ്പോൾ പാതയാകെ ഇരുളാകുമ്പോൾ പാരിൽ നിൻ വചനം എൻ്റെ ആശ്വാസം, നിൻ്റെ വേല എൻ്റെ ആഹാരം, നിൻ്റെ സേവ എൻ്റെ ജീവിതം, നിൻ്റെ പാദ എൻ്റെ അനുഗ്രഹം, നിൻ്റെ വചനം എൻ്റെ പ്രത്യാശ, നിൻ്റെ വേല എൻ്റെ ആഹാരം, നിൻ്റെ സേവ എൻ്റെ ജീവിതം, നിൻ്റെ പാദ എൻ്റെ അനുഗ്രഹം, നിൻ്റെ വചനം. എൻ്റെ പ്രത്യാശ, പിതാവേ, അങ്ങയുടെ വേലയാണ് എൻ്റെ ആഹാരം, അങ്ങയെ സേവിക്കുന്നതാണ് എൻ്റെ ജീവിതം, അങ്ങയുടെ പാതയാണ് എൻ്റെ പ്രതികരണം. ഇന്ന് രാത്രി കാലം അടിയൻ അല്പനിമിഷം തിരുസന്നിധി നിൽക്കട്ടെ. അടിയന് മാനുഷികമായി ഒന്നും പറയുവാനില്ല. ഉന്നതത്തിൽ നിന്ന് ജീവന്റെ വചനമാകുന്ന അപ്പത്തെ അടിയനെ നാവിൽ തരണം. വാരി വിതറുവാൻ ദൈവ സഹായിക്കണം. കർത്താവെ, അങ്ങ് ഭൂമിയിൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് കാല് ചവിട്ടിയപ്പോൾ ലോക ചരിത്രത്തെ AD എന്നും BC എന്നും 2 വെട്ടി മുറിച്ചുവെങ്കിൽ ഇന്ന് രാത്രി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനെക്കാട്ടിലും മൂർച്ചയുള്ള ദൈവത്തിന്റെ വചനം ചില ഹൃദയത്തിന്റെ ഉള്ളത്തിൽ തുളച്ചു കയറുമ്പോൾ ചില ജീവിതങ്ങളെ 2 വെട്ടി മുറിച്ച് യേശുവിന് മുൻപും പിൻപുമെന്ന് പറയുവാൻ ദൈവ സഹായിക്കണം. കടന്നു വന്ന മക്കളെ ആശീർവദിക്കണം. മഹത്വം തിരുമേനിക്ക് യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വായിച്ചതായ വേദവാക്യം വളരെ സുപരിചിതമാണ്. ലോകരക്ഷകനായി ഭൂമിയിൽ കടന്നു വന്ന കർത്താവായ യേശുവിന് മുന്നോടിയായി ദൈവം ലോകത്തിലേക്ക് അയച്ചതായ അഭിഷിക്തനായ യോഹനാൻ സ്നാപകൻ എഫ്രയീം മലനാട്ടിൽ, യഹൂദൻ മലനാട്ടിൽ നിന്നുകൊണ്ട് ദൈവജനത്തോട് വിളിച്ചു പറഞ്ഞ വാക്കാണ് കുറിവാക്യമായിട്ട് വായിച്ചത്. യോഹനാൻ സ്നാപകൻ തന്റെ ശുശ്രൂഷ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തെ പറ്റി നാം പരിശോധിക്കുമ്പോൾ വേദപുസ്തകത്തിലെ അവസാന പുസ്തകമാണ് പഴയ നിയമത്തിലെ മലാഖി പുസ്തകം. മലാഖി പ്രവാചകന് ശേഷം ഏതാണ്ട് 400 വർഷക്കാലം പ്രവാചകന്മാരില്ലാതിരുന്ന ഒരു കാലഘട്ടം, ദൈവം ഭൂമിയിൽ സംസാരിക്കാതിരുന്ന കാലഘട്ടം. അന്നത്തെ മനുഷ്യൻ തങ്ങളുടെ മാനദണ്ഡം അനുസരിച്ച് തന്നെത്താൻ നീതീകരിച്ചുകൊണ്ട് വിറ്റും നട്ടും തിന്നും കുടിച്ചും പോയിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തെ വേദപണ്ഡിതന്മാർ പറയുന്നത് ഇരുളടഞ്ഞ ഒരു കാലഘട്ടം, ദൈവം ഭൂമിയിൽ സംസാരിക്കാതിരുന്ന കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് യോഹന്നാൻ സ്നാപകൻ 400 വർഷങ്ങൾക്ക് ശേഷം ഇതാ പ്രത്യക്ഷനാകുന്നു. അങ്ങനെ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ ഓർമ്മിപ്പിക്കത്തക്ക രീതിയിൽ അരയിൽ തോൽവാറും ഇതാ വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ചുകൊണ്ട്
ഇത് ആ ദൈവജനത്തോട് പറഞ്ഞ വാക്കാണ് ഞാൻ ഇപ്പോൾ കുരിവാക്യമായിട്ട് വായിച്ചത്. എന്നാൽ ദൈവജനത്തെ സംബോധന ചെയ്ത വാക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നിങ്ങളെല്ലാം ബഹുമാനപ്പെട്ടവരെ എന്നാണ് വിളിച്ചത്. എന്നാൽ അന്നത്തെ ജനത്തെ യോഹന്നാൻ സ്നാപകൻ വിളിച്ചത് ശ്രദ്ധിക്കുക. ഏഴാം വാക്യം, സർപ്പസന്തതികളെ, വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞു മാറുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആര്? എന്നിട്ടാണ് പറയുന്നത്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കാതെ അബ്രഹാമിന് ഈ കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. ഇപ്പോൾ തന്നെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയും. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം പഠിക്കുമ്പോൾ പുതിയ നിയമത്തിലെ അന്തസ്സത്തായ വചനമാണ് മാനസാന്തരപ്പെടുക. പഴയ നിയമത്തിലെ അന്തസ്സത്തായ വചനമാണ് ദൈവത്തിങ്കിലേക്ക് തിരിയുക. എന്നാൽ എന്താണ് മാനസാന്തരം എന്ന് ചോദിച്ചാൽ പുറമേ കാണിക്കുന്ന ഒരു ഭക്തി പ്രകടനമോ ജൽപ്പനമോ ഒരു ഭക്തി ജീവിതമോ ഒന്നുമല്ല. പിന്നെ എന്താണ് മാനസാന്തരം എന്ന് ചോദിച്ചാൽ കർത്താവ് യേശുവിലൂടെ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച് തിരിച്ചു കൊടുക്കേണ്ട തിരിച്ചു കൊടുത്ത് നിരപ്പായി ദൈവത്തിങ്കിലേക്ക് വരുന്നതാണ് മാനസാന്തരം. ഇനി മാനസാന്തരം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയെ കുറിക്കുന്ന വാക്കാണ്. എന്ന് പറഞ്ഞാൽ ജനനം എന്ന മൂന്നക്ഷരത്തിൽ നമ്മൾ തുടങ്ങി മരണം എന്ന മൂന്നക്ഷരത്തിൽ നമ്മൾ അവസാനിക്കുകയല്ല. ഈ ജീവിതം എന്ന മൂന്നക്ഷരത്തിൽ ഇവിടെ ഇരിക്കുന്നു, നിത്യത എന്ന മൂന്നക്ഷരം നേടിയെടുക്കുന്നു. എന്നാൽ ജീവിതം എന്ന മൂന്നക്ഷരമാണ് തീരുമാനമെടുക്കുന്നത്. ജീവിതം ഒന്ന്, നിത്യത രണ്ട്. ഒന്നുകിൽ നിത്യത ദൈവത്തോടുകൂടെ, ഇല്ലെങ്കിൽ നിത്യത നരകത്തിൽ. ജീവിതമാണ് തീരുമാനമെടുക്കുന്നത് നിത്യതയിൽ എവിടേക്ക് പോകണം. എന്നാൽ നിത്യതയിൽ സ്വർഗത്തിലേക്ക് പോകുന്ന വാക്കാണ് മാനസാന്തരം. ഇത് പുതിയ നിയമത്തിൽ അഞ്ചു വാക്കുകളാണ്. മാനസാന്തരപ്പെടുക, രക്ഷിക്കപ്പെടുക, പുതുതായി ജനിക്കുക, വീണ്ടും ജനിക്കുക, ദൈവമക്കളാകുക, ഇതെല്ലാം മനുഷ്യനെ നിത്യതയിൽ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വാക്കാണ്. എന്നാൽ ഇന്ന് രാത്രി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇതാ പ്രിയപ്പെട്ടവരെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാ മൂന്നോ നാലോ വർഷങ്ങൾക്കപ്പുറത്ത് മുമ്പ് ഇതുപോലെ ഞാൻ വന്ന് സുവിശേഷ കോശം ചെയ്യുമ്പോൾ അവസാന ദിവസം എന്താണ് മാനസാന്തരമെന്നും മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എവിടെയാണ് പോകുന്നത് എന്നും മാനസാന്തരപ്പെടാൻ അവസരം തരുമ്പോൾ മാനസാന്തരപ്പെട്ട് നിത്യതയിൽ എവിടേക്ക് പോകുന്നുവെന്നും ഒക്കെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സന്ദേശം, ഒരു വ്യക്തി ഭൂമിയിൽ മാനസാന്തരപ്പെടാതെ അവൻ്റെ ജീവിതം കഴിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നാല് അനുഭവം ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പേ എൻ്റെ ജീവിതത്തിൻ്റെ നാല് അനുഭവങ്ങൾ, മാനസാന്തരപ്പെട്ടപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ നാല് അനുഭവങ്ങൾ, മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ ദൈവം എനിക്ക് നാല് അനുഗ്രഹം തന്ന നാല് അനുഗ്രഹങ്ങൾ, ഇത്രയും കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ ഇന്ന് രാത്രി മാനസാന്തരപ്പെടാതെ ആരെങ്കിലും ഇതിന് നടുവിലുണ്ടെങ്കിൽ നിങ്ങളുടെ നാല് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതിന് ആധാരമായി ലൂക്കോസിന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായമാണ് ഞാൻ ചിന്തിക്കുവാൻ എടുത്തിരിക്കുന്ന ഭാഗം. ലൂക്കോസിന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം നമുക്ക് വളരെ സുപരിചിതമായ ഒരു അധ്യായമാണ്. യേശു മൂന്ന് ഉപമകൾ പറയുന്ന ഒരു അധ്യായം. ഒന്നാമതായി പറയുന്ന ഉപമ, ഒരു മനുഷ്യന് 100 ആടുണ്ടായിരുന്നു, അതിലൊന്ന് കാണാതെ പോകുന്നു, കണ്ടെത്തുന്നവരെ നോക്കി നടക്കാതിരിക്കുമോ, കണ്ടെത്തിക്കഴിയുമ്പോൾ ഇതാ 7-ാമത്തെ വാക്യം പറയുന്നു, മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കാട്ടിലും മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗം സന്തോഷിക്കുന്നു. 2-ാമത്തെ ഉപമ, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടായിരുന്നു, അതിലൊന്ന് കാണാതെ പോകുന്നു, കണ്ടെത്തിക്കഴിയുമ്പോൾ ഇതേപോലെ പറഞ്ഞ് 10-ാം വാക്യം പറയുന്നു, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലെ ദൂതന്മാർ സന്തോഷിക്കുന്നു. അപ്പോൾ 1-ാമത്തെ ഉപമ, ഒരു പാപി ഇവിടെ മാനസാന്തരപ്പുമ്പോൾ സ്വർഗം സന്തോഷിക്കും. 2-ാമത്തെ ഉപമ, സ്വർഗത്തിലെ ദൂതന്മാർ സന്തോഷിക്കും. 3-ാമത്തെ ഉപമ, ഒരു മനുഷ്യന് 2 മക്കളുണ്ടായിരുന്നു, അതിലൊരു മകൻ തൻ്റെ സമ്പത്തുമായിട്ട് ദൂരദേശത്തേക്ക് പോകുന്നു, അവനെ നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം അറിയാവുന്ന മുടിയനായ പുത്രൻ. ഈ 3 ഉപമകളും ശ്രദ്ധിച്ചാൽ 1-ാമത്തെ ഉപമയിൽ 100-ൽ 1 കാണാതെ പോകുന്നു, 2-ാമത്തെ ഉപമയിൽ 10-ൽ 1 കാണാതെ പോകുന്നു, 3-ാമത്തെ ഉപമയിൽ 2-ൽ 1 നഷ്ടപ്പെടുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ഉപമകളും ശ്രദ്ധിക്കാമെങ്കിൽ, മൂന്ന് ഉപമകളും നഷ്ടപ്പെട്ട ഒന്ന്, ഈ മൂന്നും ഒരുപോലെയാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ നൂറിൽ ഒന്ന് പോയാൽ നമ്മൾ എന്തു പറയും? എന്തു പറയും? ബാക്കി 99 ഉണ്ടല്ലോ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വിടുന്നവനല്ല എന്റെ ദൈവം. അവിടെ നാലാം വാക്യം പറയുന്നു, ആ കണ്ടെത്തുന്നത് വരെ നോക്കി നടക്കുന്ന നല്ല ഒരു ഇടയൻ. അങ്ങനെ ഒരു ഇടയനായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. പ്രൈസ് ദി ലോർഡ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഞാൻ ഇന്ന് രാത്രി പറയാൻ ആഗ്രഹിക്കുന്നത്, പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനെല്ലാം മാനസാന്തരപ്പെടാതെ ജീവിക്കുന്നവൻ, പിതാവിനോട് ചേർന്ന് ജീവിക്കുന്നവൻ മാനസാന്തരപ്പെട്ട് ദൈവത്തോട് ജീവിക്കുന്നവൻ, എന്നാൽ പിതാവിൽ നിന്ന് അകന്ന് ജീവിച്ചവന്റെ ജീവിതത്തിന്റെ നാല് അനുഭവങ്ങൾ ആണ് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തി ഭൂമിയിൽ മാനസാന്തരപ്പെടാതെ ഇവിടെ ജീവിച്ചാൽ അവനുണ്ടാകുന്ന നാല് അനുഭവങ്ങളാണ് ലൂക്കോസ് സുവിശേഷം 15:14-16 വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് 14-ാമത്തെ വാക്യം പറയുന്നത്? അവനെല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്തിന് കഠിന ക്ഷാമമുണ്ടായിട്ട് അവന് മുട്ടുവന്നു. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവനെ, പിതാവിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ഇവൻ ഒന്നിനും മുട്ടില്ല. എന്തു വേണമെങ്കിലും പിതാവിനോട് ചോദിച്ചാൽ മതി. എന്നാൽ പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ എന്നും മുട്ടിന്റെ അനുഭവം, എന്നും ദാരിദ്ര്യം, ഒന്നും തെളിഞ്ഞു പറ്റത്തില്ല, എന്തെല്ലാം സ്വരൂപിച്ചാലും എല്ലാം പാഴാകുന്ന അവസ്ഥ. ഇതാണ് മാനസാന്തരപ്പെടാതെ ജീവിക്കുന്നവന്റെ ജീവിതത്തിന്റെ ഒന്നാമത്തെ അനുഭവം. അവൻ എന്നും മുട്ട്. അത് നമ്മളെല്ലാം മുട്ടെന്ന് പറയുമ്പോൾ പണത്തിന്റെ മുട്ടാ പറയുന്നത്. ഒരു വീട്ടിൽ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതാ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഇതിനെല്ലാം എന്നും മുട്ടിന്റെ അനുഭവം. കൂടാതെ സമ്പത്തും മുട്ട്. പിതാവിൽ നിന്ന് അകന്നാണോ ജീവിക്കുന്നത് എങ്കിൽ പൈതലെ നിന്റെ ജീവിതത്തിൽ എന്നും മുട്ട്, എന്നും ദാരിദ്ര്യം, ഒന്നും തികഞ്ഞു പറ്റത്തില്ല. എന്തെല്ലാം സ്വരൂപിച്ച്, എന്തെല്ലാം ഏതെല്ലാം രീതി കൂടെ കൊണ്ടുവന്നാലും അതും ഒന്നും ഇല്ലാത്ത അവസ്ഥ. എന്നാൽ പിതാവിനോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ 23 സംഗീതത്തിന് 1 വാക്യം പറയുന്നു, യഹോവ എന്റെ ഇടയനാകുന്നു. അതുകൊണ്ട് എന്നാ ഗുണം? അതുകൊണ്ട് എന്നാ ഗുണം? എനിക്ക് മുട്ടുണ്ടാകത്തില്ല. പിതാവിനോട് ചേർന്നാണോ ജീവിക്കുന്നതെങ്കിൽ അവൻ ഒരു മുട്ടും വരാൻ ദൈവം അനുവദിക്കത്തില്ല. 1980 എൻ്റെ അപ്പൻ ഒരു ബിസിനസ് എനിക്ക് ആരംഭിച്ചു തന്നു. എൻ്റെ അപ്പന്മാർ, വല്യപ്പന്മാരെല്ലാം ബിസിനസ്സുകാർ. എൻ്റെ സഹോദരങ്ങൾ, ഞങ്ങൾ 5 എല്ലാവരും ബിസിനസ്സുകാർ, എല്ലാവരും കോൺട്രാക്ടേഴ്സും ബിസിനസ്സുകാരും. 1980 എനിക്കും തന്നു ബിസിനസ്. ഞാൻ പറയും, 16 96 വരെ ലക്ഷങ്ങൾ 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 അമ്മാനം ആടി ഞാൻ പലതും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒന്നും തികഞ്ഞു പറ്റത്തില്ല, എന്നും മുട്ട്. ഇന്ന് നാളെ വേണ്ടുന്നതിന്റെ ഇരട്ടി ആയിരിക്കാം ഇന്നത്തെ ആവശ്യം. പ്രിയപ്പെട്ട, നാളത്തെ ആവശ്യം ഇതാ എന്നും മുട്ടിന്റെ അനുഭവം. എന്നാൽ പിതാവിനോട് ചേർന്ന് ആര് ജീവിക്കും? അവനെ ദൈവം മുട്ടിക്കാൻ അനുവദിക്കത്തില്ല. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം 4:19 വാക്യം പറയുന്നു, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം. എന്റെ അല്ല, എന്റെ അപ്പന്റെ അല്ല, എന്റെ അപ്പനായ ദൈവത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവൻ എന്റെ മുട്ടു തീർത്തു തരും. അപ്പോൾ പിതാവിനോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ എന്റെ അപ്പൻ എന്തൊരു ധനികൻ! ആ ധനികനായ അപ്പന്റെ ആ ധനത്തിനൊത്തവണ്ണം എന്റെ മുട്ടു തീർക്കും. പ്രിയപ്പെട്ടവരെ, ഒരു പൈതലിനൊരു മുട്ടു വരുമ്പോൾ ഞാൻ പറയും, നമ്മുടെ പള്ളിയിലെല്ലാം ഞായറാഴ്ച ദിവസം തിരുമേനിമാർ, അല്ലെങ്കിൽ ബിഷപ്പുമാർ, ഇല്ലെങ്കിൽ നമ്മുടെ ഇതാ പ്രിയപ്പെട്ടവരെ അഭിമന്യ തിരുമേനി കൽപ്പന അയക്കും. എന്നാൽ ഞാൻ പറയും, ഒരു ദൈവ പൈതലിന് മുട്ടു വരുമ്പോൾ ദൈവം ഒരു കൽപ്പന എഴുതും. എവിടെയാണ്? ഏതാ 1 പുസ്തകം 17-ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ അവിടെ പറയുന്നു, തിശ്ബയിലെ തിശ്ബനായിരിക്കുന്ന ഏലിയാബ് ആഹാബ് രാജാവിന്റെ മുമ്പിൽ വന്ന് പറയുന്നു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഇനി ദേശത്ത് മഞ്ഞും മഴയും പെയ്യത്തില്ല. അന്നു മുതൽ മഞ്ഞില്ല, മഴയില്ല, ദേശം വരണ്ടു. ഇതാ അന്നു മുതൽ ജനം പട്ടിണിയാകാൻ തുടങ്ങി. എന്നാൽ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ ഏലിയാവിനെ പട്ടിണി കിടത്താൻ അനുവദിച്ചില്ല.
ദൈവം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ആ കൽപ്പന ഇതായിരുന്നു, ഏലിയാമേ നീ കെരീത്ത് തോട്ടിലേക്ക് പോയിക്കൊള്ളുക, ഞാൻ നിനക്ക് വേണ്ടി അപ്പം തരുവാൻ കാക്കകളോട് കൽപ്പിച്ചിരിക്കുന്നു, കൽപ്പിച്ചേക്കാം എന്നല്ല, ഞാൻ കാക്കകളോട് നിനക്കപ്പം കൊണ്ട് തരാൻ കൽപ്പിച്ചിരിക്കുന്നു. ഒരു കൽപ്പന കാക്കകൾക്ക്. അന്ന് മുതൽ കാക്കകൾ ഏലിയാവിന് അപ്പം കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. എന്നാൽ തോട്ടിലെ വെള്ളം പറ്റി കാക്കകളുടെ വരവ് നിന്നപ്പോൾ ദൈവം അടുത്ത കൽപ്പന എഴുതി, സർക്കുലർ നമ്പർ 17. എന്താ എഴുതിയത്? ഇതാ നീ സാറാഫോത്തിലേക്ക് പോയിക്കോ, ഞാൻ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു നിനക്കപ്പം തരുവാൻ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പിതാവിനോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ എന്റെ സ്വർഗം മുട്ടിക്കാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ടാണ് 34 സംഗീതനും 10 വാക്യം പറയുന്നത്, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവന് ഒരു മുട്ടം വരത്തില്ല, ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. പ്രിയപ്പെട്ടവരെ, എങ്ങനെയുണ്ട് ദൈവമായിട്ടുള്ള ബന്ധം? പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് പറ്റിയിരിക്കുന്നവരെയാണ് അവൻ വിടുവിക്കുന്നത്. 91 സംഗീതത്തിന് 14 വാക്യം പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കുക, ഞാൻ ആ വാക്യം ചിലപ്പോൾ തിരിച്ചിടാറുണ്ട്. അവൻ എന്നോട് പറ്റിയിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പലർക്കും സമയമില്ല, ദൈവത്തോട് ചേർന്നിരിക്കാൻ സമയമില്ല, അതുകൊണ്ട് എന്നും പലതിലും ബുദ്ധിമുട്ടാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് പറ്റിയിരിക്കുന്ന അവസ്ഥ, ഞാൻ പറയും, ദൈവത്തെ സൂര്യനോട് ഉപമിക്കുന്നുണ്ട്. അതായത് മലാഖി പുസ്തകം പറയുന്നുണ്ട്, 4 നീതിയിൽ സൂര്യന്റെ കീഴിൽ നിൽക്കുന്നവനോ. നമുക്ക് ഈ ഭൂമിയിൽ ഒരു സൂര്യൻ ഉദിക്കാറുണ്ട്, ആ സൂര്യനോട് ദൈവത്തെ ഉപമിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറയും, പ്രിയപ്പെട്ടവരെ, നമുക്ക് രാവിലെ സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ് മക്കളെ? സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക്. കിഴക്ക് ഉദിക്കുന്ന സൂര്യനെ നിങ്ങൾ രാവിലെ നോക്കിയാൽ നിങ്ങളുടെ നിഴൽ എവിടെയായിരിക്കും? ഏത് സൈഡിലായിരിക്കും? ഏത് സൈഡായിരിക്കും? നമ്മുടെ ഏത് സൈഡിൽ? പടിഞ്ഞാറോ തെക്കോ ഒന്നല്ല, നമ്മുടെ ബാക്കിൽ നിൽക്കും, പുറകിലായിരിക്കും. ഞാൻ രാവിലെ സൂര്യനെ നോക്കിയാൽ എന്റെ നിഴൽ പുറകിൽ നിൽക്കും. വെളിച്ചം ദൈവത്തിന്റെ പ്രതീകമാണ്, നിഴൽ ഇരുട്ടിന്റെ പ്രതീകമാണ്. ഞാൻ രാവിലെ സൂര്യനെ നോക്കുമ്പോൾ എന്റെ നിഴല് പുറകിൽ നിൽക്കും. എന്നാൽ ഞാൻ നേരെ തിരിഞ്ഞ്, ഇതാ സൂര്യന് നേരെ തിരിഞ്ഞു കഴിയുമ്പോൾ ഈ ഇരുട്ടാകുന്ന നിഴൽ എവിടെ വരും? എവിടെ വരും? ഓപ്പോസിറ്റ് സൈഡാ. ഏത് സൈഡാ? പിന്നെയും ബാക്കിലാണ്, മുമ്പിൽ വരും. അപ്പോൾ ഓർക്കുക, ഞാൻ സൂര്യന് നേരെ തിരിഞ്ഞപ്പോൾ അതേ ഇരുട്ട് എന്റെ മുമ്പിൽ വന്നു. ഇനി നിങ്ങളുടെ മുമ്പിൽ, അല്ലെ, എന്റെ മുമ്പിൽ ഈ ഇരുട്ട് നിൽക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നിന്നിട്ട് 1, 2, 5, 1000, 10,000 താണ്ടിയാലും എന്റെ മുമ്പിൽ ഇരുട്ടാകുന്ന നിഴൽ എപ്പോഴുമുണ്ട്. കാരണം ഞാൻ സൂര്യന് തിരിഞ്ഞാണ് പോകുന്നത്. എന്നാൽ ഞാൻ നേരെ സൂര്യനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നാൽ എന്റെ ഇരുട്ടാകുന്ന എന്റെ പ്രശ്നം എന്റെ പുറകിൽ കിടക്കും. എന്റെ മുഖം എങ്ങനെ ഇരിക്കും? 34 സംഗീതനം 5 വാക്യം, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. അവരുടെ മുഖമോ? ലജ്ജിച്ചു പോയതുമില്ല, ഈ എളിവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. പ്രിയപ്പെട്ടവരെ, ദൈവമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? ഞാൻ പറയും, പിതാവുമായിട്ട് അടുത്തല്ലാത്തവർക്ക്, ഇതാ ദൈവത്തോട് ചേർന്ന് പിതാവുമായി ബന്ധമില്ലാത്തവന്റെ ജീവിതത്തിൽ എന്നും മുട്ട്, എന്നും ദാരിദ്ര്യം, ഒന്നും തികഞ്ഞു പറ്റത്തില്ല. ഞാൻ രണ്ടാമത്തെ വിഷയത്തിലേക്ക് പോവുകയാണ്. ഇതാ ഒന്നാമതായി, പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവൻ എന്നും മുട്ട്. ഇനി അടുത്ത വാക്യം ശ്രദ്ധിക്കുക, അവന് ഉണ്ടായ രണ്ടാമത്തെ അനുഭവം, ദേശത്തിലെ അവന് കഠിന ക്ഷാമം ഉണ്ടായിട്ട് അവന് മുട്ട് വന്നു. അടുത്ത വാക്ക് പറയുന്നു, അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനിൽ ചെന്ന് ആശ്രയിച്ചു. രണ്ടാമത്, പിതാവിന്റെ അടുക്കൽ ജീവിച്ചവൻ എന്ത് ആശ്രയിക്കണമെങ്കിലും ആരെ ആശ്രയിച്ചുകൊണ്ടിരുന്നവൻ? പിതാവിനെ ആശ്രയിച്ചവൻ. ഇപ്പോൾ അവൻ ആരിൽ ആശ്രയിക്കുന്നു? ദേശത്തിലെ ഒരു മനുഷ്യനിൽ ചെന്ന് ആശ്രയിക്കുന്നു. അപ്പോൾ ഓർക്കണം, ബൈബിൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നവനെ വിളിക്കുന്നത് എന്താണ്? 3 പേരുകൊണ്ടാണ് അറിയപ്പെടുന്നത്. മനുഷ്യനിൽ ആശ്രയിക്കുന്നവനെ ദൈവം 3 പേരാണ് വിളിക്കുന്നത്. ഒന്നാമത്തെ പേര്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30:1 പാപത്തോട് പാപം കൂട്ടുവാൻ എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എന്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും ചെയ്തുകൊണ്ട്
ഫറവോന്റെ സംരക്ഷണത്തിൽ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിന് മിസ്രയീമിലേക്ക് ഓടിപ്പോകുന്നവനെ നിനക്ക് അയ്യോ കഷ്ടം. മിസ്രയീം എന്ന് പറഞ്ഞാൽ ലോകം. ഇതാ തങ്ങളെ തന്നെ രക്ഷിക്കുവാൻ ഈ ലോകത്തെ നോക്കിക്കൊണ്ട് ഓടുന്നവനെ നോക്കി ദൈവം കണ്ണുവിളച്ചു പറയും, മകനെ നിനക്ക് അയ്യോ കഷ്ടം. ഈ ലോകത്തെ നോക്കുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്. പിന്നെ എവിടെ നോക്കണം? വിശ്വാസത്തിന്റെ നായകനും ഭൂതിവിരുദ്ധനുമായ യേശുവിനെ നോക്കാനാണ് വിളിച്ചത്. രണ്ടാമത് അവനെ വിളിക്കുന്നത് യെരമ്യ പ്രവാചകന്റെ പുസ്തകം 17:5 മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അപ്പോൾ അവന്റെ രണ്ടാമത്തെ പേര് ശപിക്കപ്പെട്ടവൻ. ഇനി മൂന്ന്, ലൂക്കോസ് 15 നാം വായിക്കുന്ന വേദാധ്യായം വായിക്കാമെങ്കിൽ അവസാനമായിട്ട് അപ്പന്റെ അടുക്കലേക്ക് ഈ മുടിയൻ പുത്രൻ നഷ്ടപുത്രൻ മടങ്ങി വന്നപ്പോൾ മൂത്ത മകനോട് പറഞ്ഞു, ഈ കൊച്ചു മകനെ നോക്കി വെച്ച് പറഞ്ഞു, ഇവനോ ഇവനോ നഷ്ടപ്പെട്ടവനായിരുന്നു എന്നല്ല, ഇവനോ മരിച്ചവനായിരുന്നു. കേട്ടിട്ടില്ലേ, ഇവനോ മരിച്ചവനായിരുന്നു, നടന്നു കയറി വന്നവനാ. പക്ഷെ ഇവൻ ആരാ? നടന്നാ വരുന്നത്. പക്ഷെ ഇവന് ഇവിടെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ മരിച്ചവര്? പ്രിയപ്പെട്ടവരെ, ദൈവം പിതാവുമായി ബന്ധമില്ലാത്തവനെല്ലാം ഏതിന് തുല്യൻ? മരിച്ചവന് തുല്യൻ. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ അനേക സ്ഥലത്ത് പറയുന്നുണ്ട്, എഫേസ്യർ 5:14, ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കാൻ നിന്റെ മേൽ ക്രിസ്തു പ്രകാശിക്കും. വെളിപ്പാട് 3:1, നിനക്ക് ജീവനുണ്ടെന്ന് പേരേ ഉള്ളൂ, നീ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവുമായി ബന്ധമില്ലാത്തവൻ മരിച്ചവന് തുല്യൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനുഷ്യനിൽ ആശ്രയിക്കുന്നവനെ വിളിക്കുന്ന പേരുകളാണ്. അതുകൊണ്ടാണ് 118 വേദപുസ്തകത്തിലെ മധ്യത്തിലെ അധ്യായമാണ് 118. അതിലെ 8 പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. 20:7 ചില രഥങ്ങളിലും ചില കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. 146:3 രക്ഷിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിൽ നിങ്ങൾ ആശ്രയം വെക്കരുത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശ്രയം എവിടെയാണ്? വലിയവനായ ദൈവത്തിലായിരിക്കണം. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നു, യെരമ്യ പ്രവാചകന്റെ പുസ്തകം 17:7 പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും അല്ല, അല്ലല്ല, അത് ഒന്നാം സങ്കീർത്തനമല്ല ഞാൻ ചോദിച്ചത്, നോക്കാൻ പറയാൻ പറ്റത്തില്ല, നോക്കാതെ ഇലവാടാത്തതൊക്കെ 1 ഞാൻ 1 ഇപ്പൊ പറഞ്ഞു, ഞാൻ യെരമ്യാവിന്റെ ഒരു പുസ്തകത്തിലെ വാക്യ പറഞ്ഞേ. ബാക്കി പറയാമോ? ഇല്ല. ആ യഹോവ തന്നെ ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ വെള്ളത്തിനൊക്കെ നട്ടിരിക്കുന്നതും. അടുത്ത വാക്കാണ്, എന്നാലും ഞാൻ തന്നെ പറയാം, സമ്മാനം തരായിരുന്നു. ഇല്ല പോട്ടെ, ഞാൻ തന്നെ പറയാം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ വെള്ളത്തിനൊക്കെ നട്ടിരിക്കുന്നതും ആറ്റുതീരെ വേരൂന്നിരിക്കുന്നത് വൃക്ഷം പോലെ ഇരിക്കും. അവൻ ഉഷ്ണം തട്ടുമ്പോൾ പേടിക്കുകയില്ല, അവൻ്റെ ഇലപച്ചയായിരിക്കും. അവൻ വാട്ടം തട്ടാതെ എന്നും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവർ, ഇനി ശ്രദ്ധിക്കുക, യഹോവയിൽ തന്നെ ആശ്രയം വെച്ചിരിക്കുന്നത്, നട്ടിരിക്കുന്നത് എവിടെയാണ്? ആറ്റുതീരത്താണ്. ഞാൻ പമ്പയാറിന്റെ തീരത്താണ് താമസിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഈ പ്രായത്തിലൊക്കെ എന്നും 4 ആറ്റിൽ പോകും പന്ത് കളിക്കാനും കുറ്റിക്കോലിനും. അതായത് അന്നത്തെ കാലത്ത് ആറ്റിൽ ചെന്നാൽ കാണുന്ന ഒരു കാഴ്ച ഇതായിരുന്നു, ഏത് സമയം കാറ്റടിക്കും, എപ്പോഴും കാറ്റ്. ചില സമയത്ത് കൊടുങ്കാറ്റടിക്കും, എന്നാൽ എത്ര കൊടുങ്കാറ്റടിച്ചാലും ആറ്റുതീരത്തെ ഒരു വൃക്ഷവും പടന്നു വീഴത്തില്ല, അത് കുലുങ്ങി അവിടെ നിൽക്കും. എന്നാൽ അതിൻ്റെ പകുതി കാറ്റ് കരപ്പുരയിടത്തിൽ അടിക്കുമ്പോൾ അനേക വൃക്ഷങ്ങൾ പടന്നു വീഴും. ഇനിയും പറയുക, ശ്രദ്ധിക്കുക, ഒരു ദൈവ പൈതലിൽ നിന്ന് നടുന്നത് ആറ്റുതീരത്ത്, ദൈവത്തിൽ നിന്ന് മകന്ന് ജീവിക്കുന്നവനെ നടുന്നത് കരപ്പുരയിടത്തിൽ. കരപ്പുരയിടത്തിൽ അടിക്കുന്നതിന് 4 കാറ്റാണ് ആറ്റുതീരത്തടിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചാൽ, പൈതലെ നീ ദൈവത്തെ അറിയാൻ തുടങ്ങുമ്പോൾ തൊട്ട് ദൈവത്തെ അറിയാത്തവൻ അടിക്കുന്നതിൻ്റെ 4 കാറ്റടിക്കാൻ തുടങ്ങും.
എന്നാൽ നമ്മൾ അപ്പോൾ ചോദിക്കും, ദൈവമേ നിന്നെ അറിയാതിരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, നിന്നെ അറിഞ്ഞതിൽ പിന്നെ എനിക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, എന്താണ് കർത്താവേ എന്ന് ചോദിക്കും. എന്നാൽ കർത്താവ് നമ്മളോട് പറയും എന്ത്? 125 സങ്കീർത്തനം 1 വാക്യം, യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്, പർവ്വതം യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ അവൻ തൻ്റെ ദയകൊണ്ട് തൻ്റെ മക്കളെ ചുറ്റും. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ആറ്റുതീരത്തെത്ര കൊടുങ്കാറ്റടിച്ചാലും ഒരു വൃക്ഷം പോലും പടന്നു വീഴാതെ കുലുങ്ങി കുലുങ്ങി അവിടെ നിർത്തും. എന്നാൽ ഇതിൻ്റെ പകുതി കാറ്റ് കരപ്പുരയിടത്ത് അടിക്കുമ്പോൾ അനേക മരങ്ങൾ പടന്നു വീഴും. ഇതിൻ്റെ അർത്ഥം, ഒരു ദൈവ പൈതലിന് എത്ര കൊടുങ്കാറ്റടിച്ചാലും വീഴാതെ നിർത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ടാണ് നഹും പ്രവാചകൻ 1:3 പറയുന്നു, പെരിങ്കാറ്റിന്റെ നടുവിലും കൊടുങ്കാറ്റിന്റെ നടുവിലും യഹോവയ്ക്ക് വഴിയുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ പെരിങ്കാറ്റിലും കൊടുങ്കാറ്റിലും ദൈവം വഴിയൊരുക്കും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശ്രയം എവിടെയായിരിക്കണം? ദൈവത്തിൽ തന്നെ ആയിരിക്കണം. ദൈവത്തിൽ തന്നെ ആശ്രയിച്ചാൽ എന്താ ഗുണം എന്ന് ഇതാ 121 സങ്കീർത്തനം പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ അല്ല, യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതം പർവ്വതം, അപ്പോൾ യെരുശലേമിനെ എന്ത് ചുറ്റിയിരിക്കുന്നു? എന്ത് ചുറ്റിയിരിക്കുന്നു? പർവ്വതം. യെരുശലേമിൽ പോയവരുണ്ടോ? 1 ഇത്രയേ ഉള്ളൂ, അത്ര ആരും ഇല്ലയോ? 2-3. അതായത് ഇനിയും നിങ്ങൾ യെരുശലേമിൽ പോകാമെങ്കിൽ എല്ലാവരും ഇന്ന് ഇറങ്ങി വരുന്ന ഒരു പരിപാടിയുണ്ട്. അച്ഛന്മാരാണ് പാട്ടുമൊക്കെ പാടിയാ ഞങ്ങൾ വന്നത്. അപ്പൊ നോക്കണം, പർവ്വതം യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്താ ഇതിന്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, ദൈവത്തിലാണോ നീ ആശ്രയം? നിനക്ക് വേണ്ടി ദൈവം തമ്പുരാൻ തന്റെ ദൂതനെ അയച്ച് ദൈവം ചുറ്റി പരിപാലിക്കും. അതാണ് 91 സങ്കീർത്തനം 11 വാക്യം പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട്, നിന്റെ എല്ലാ വഴിയിലും നിന്നെ കാക്കേണ്ട അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എത്ര പ്രാവശ്യം ആ വാക്യം പറയുന്നത്? നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ട അവൻ നിന്നെ കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എത്ര പ്രാവശ്യമാണ് നിന്നെ എന്ന് പറയുന്നേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. 3 പ്രാവശ്യമാണ് അവിടെ പറയുന്നത്, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച്. അപ്പോൾ ഞാൻ ആ വാക്യം പറയാണ്, എൻ്റെ എല്ലാ വഴികളിലും എന്നെ കാക്കേണ്ടതിന് അവൻ എന്നെ കുറിച്ച് തൻ്റെ ദൂതനോട് കൽപ്പിക്കും. സ്വർഗത്തിലെ ദൈവം പറയാണ്, ഒരു ദൈവ പൈതൽ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ചിറങ്ങിപ്പോകുന്നവൻ്റെ കൂടെ ദൈവം ഒരു ദൂതനെ അയക്കും. പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ട് നമ്മുടെ ആശ്രയം ദൈവത്തിലായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് നമ്മൾ മുമ്പേ വായിച്ച വാക്യം പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ആശ്രയം എവിടെയാണ്? നമ്മൾ യഹോവയിലാണോ ആശ്രയിക്കുന്നത്? യഹോവയിൽ തന്നെ ആശ്രയിക്കുന്നവർ ഒന്ന് കൈ ഉയർത്തി സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. കൈ പൊങ്ങത്തില്ല, ഇത്രയുള്ള. എന്നാൽ ഞാൻ ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കാൻ പോവുകയാണ്, യഹോവയിൽ തന്നെയാണോ? പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ 80% മർത്തോമക്കാരും യഹോവയിൽ തന്നെ അല്ല. ഞാൻ തെളിയിച്ചു തരാം. ഞാനൊരു വാക്യം പറയാം, നിങ്ങൾ അതിൻ്റെ ചോദ്യ ഉത്തരം പറയണം, ശ്രദ്ധിച്ചോണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26:3 വാക്യം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26:3 വാക്യം, സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുകൊണ്ട് ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. സ്ഥിരമാനസൻ ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുകൊണ്ട് ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. അപ്പോൾ ദൈവം പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നത് ആരെയാണ്? ദൈവത്തിൽ ആശ്രയം വെക്കുന്നവനെ എന്നല്ല അതിന്റെ അർത്ഥം. സ്ഥിരമായി, അപ്പൊ ആശ്രയത്തിന് എന്ത് വേണം? അത് പറ, ആശ്രയത്തിന് സ്ഥിരത വേണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, നമ്മൾ പലപ്പോഴും കാര്യത്തോടടുക്കുമ്പോൾ സ്ഥിരതയില്ലാതായി പോകുന്നു. എന്നാൽ ദൈവം പറയുന്നു, ദൈവത്തിൽ മാത്രം ആശ്രയത്തിന് നമുക്കൊരു സ്ഥിരത വേണം.
ഇനി സ്ഥിരതയില്ലെന്ന് പറയാൻ കാരണം എന്തോന്നറിയോ, നമ്മളെല്ലാം ഇവിടെ നിങ്ങളൊക്കെ ഫ്ലാറ്റും ഒക്കെ മേടിക്കുന്നവരാ, എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ ഓരോരുത്തർ വീട് പണിയാറുണ്ട്. നിങ്ങൾ ഇവിടെ വീട് പണിഞ്ഞവരുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല, കാണുമായിരിക്കാം, വീടെല്ലാം മേടിക്കുന്നവരാ. എന്നാൽ വീട് പണിയാൻ നേരത്ത്, ആദ്യമായി വീട് പണിയാൻ നേരത്ത് ആദ്യത്തെ പരിപാടിയാണ് കുറ്റി അടിക്കുക. കുറ്റി അടിക്കുക, ഈ കുറ്റി അടിക്കാൻ നേരത്ത് ആരെയാ വിളിച്ചത്? അച്ഛനെ ചെയ്യിപ്പിക്കണം, പറയുമ്പോ ചെയ്യും, അങ്ങനെയൊക്കെ പറയാമെന്നേ ഉള്ളൂ. ആരെയാ ഒന്നും വിളിച്ചത്? ആരെയാ? അമ്മാച്ചനെ വിളിച്ചു. പ്രൈസ് ദി ലോർഡ്, ഇങ്ങനെ ഒരു അമ്മാച്ചനെ വിളിച്ചത്, സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, 80% മാർത്തോമാക്കാരും കുറ്റിയടിക്കാൻ ആശാരിയെ വിളിക്കും, പക്ഷെ കല്ലിടാൻ ആരെ വിളിക്കും? അച്ഛനെ വിളിക്കും. പക്ഷെ വീടിന്റെ ആദ്യത്തെ പണി തുടങ്ങുന്നത് എന്തോത്തേലാണ്? കുറ്റിയടിയല. അപ്പോൾ ഓർത്തു നോക്കി, അന്നേരം സ്ഥിരതയുണ്ടോ? ആ സ്ഥലത്തെ സ്ഥിരതയുണ്ടോ? ഇനി പോട്ടെ, നിങ്ങൾ വീടൊന്നും വെക്കാത്തവരാ. ഇനി നമ്മുടെ മകളെ കല്യാണം കഴിപ്പിക്കാനായിട്ട് തിങ്കളാഴ്ച രാവിലെ പ്രാർത്ഥിച്ചിറക്കാൻ പോവുക. അച്ഛനോട് എത്ര മണി? നിങ്ങളാരും വീട് വെച്ചിട്ടില്ല, ഞങ്ങൾ അമ്മാച്ചനെ വിളിച്ചു നോക്കി പറഞ്ഞു. ഇനി ഇതൊന്ന് പറഞ്ഞേ, എത്ര മണിക്ക് അച്ഛനെ വിളിക്കും പ്രാർത്ഥിച്ചയക്കാൻ? പ്രിയപ്പെട്ട, 1:30 മുമ്പ്, ഇല്ലെങ്കിൽ 9 കഴിഞ്ഞ്. എന്താ കാരണം? ആ, ഇനി വ്യാഴാഴ്ച ദിവസം ഇതാ നമ്മുടെ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞു. 2 ആയപ്പോഴത്തേക്കും, 2:30 ഇല വലിച്ചു തീർന്നു. വീട്ടിൽ കയറുവോ? വീട്ടിൽ കയറുവോ? വീട്ടിൽ കയറത്തില്ല. കാരണം എന്താണെന്നറിയോ, അന്നേരം ഈ കൊച്ചിനെ രണ്ടുപേരെയും കൂടെ ഫോട്ടോക്കാരൻ്റെ മുമ്പിലോട്ട് വിടും. നിങ്ങൾ ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തോളം പറയും. എന്നിട്ടൊരു 3:30 പറയും, മക്കളെ വന്നേ വന്നേ വന്നേ, വീട്ടിൽ പോകണം, ഒത്തിരി താമസിച്ചു, രാഘവം പോയി പോയി, രാഘവം പോയി, നമുക്ക് എങ്ങോട്ട് പോകാം? വീട്ടിലോട്ട് പോകാം. അതുവരെ വീട്ടിൽ ആരിരുന്നു? ആരിരുന്നു? നിങ്ങൾ കേട്ടിട്ട് പോലും ഇല്ലെന്നല്ല തോന്നുന്നേ, ഇരിപ്പ് കണ്ടിട്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, അപ്പോഴി ഇത് ഈ സമയത്തൊന്നും നമുക്ക് എന്തില്ല. ഇനി കൂതാശയ്ക്ക് സമയം കുറിക്കാൻ പോയൊരു ഇതിനടിയിലുണ്ടോ? കൂതാശ, വീട് കൂതാശ, ഇതെല്ലാം ഞങ്ങളുടെ ഗ്രാമത്തിൽ നടക്കുന്നതാണ്, അത് കൊച്ചു കേരളത്തിൽ പലയിടത്തും നടക്കുന്നതാണ്. ഇനി ഒത്തിരി കാര്യങ്ങൾ ഒന്നും വേണ്ട, നല്ല ഒരു വഴിക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഉടനെ ഒരു പൂച്ച ഊറുക ചാടിയാൽ മതി, അപ്പോഴേ തീർന്നു. പലരുടെയും ആശ്രയം പിന്നെ എവിടാണ്? പിന്നെ ഒന്നുകൂടെ തിരിച്ചു പോകും കണി. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, പ്രിയപ്പെട്ടവരെ, നമുക്കൊരു സ്ഥിരത വേണം. ഞാൻ പറയും, നമ്മുടെ ചില കുഞ്ഞുങ്ങളെയൊക്കെ, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ, നല്ല സുന്ദരി കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്ന ചടങ്ങുകളിലൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ തണ്ടി ഇവിടെ ഇങ്ങനെ ഒരു മറുക് കാണാം. ഞാനൊക്കെ ഈ ചെള്ളക്ക് കറക്റ്റായിട്ടങ്ങനെ ഈ മറുകുണ്ടാകുന്ന, ഇച്ചിരി കഴിയുമ്പോഴേ അറിയുന്നത് ഇത് മറുകല്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചു വാങ്ങിയൊക്കെ ഇരിക്കുന്നു. എന്തിനാ എന്തിനാന്ന് ചോദിച്ചാൽ, കണ്ണ് വെക്കാതിരിക്കാൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, ബൈബിളിൽ നീ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങുമ്പോൾ തലയെ കൈവച്ച് പ്രാർത്ഥിക്കണം, യേശുവിൻ്റെ രക്തത്തിൽ എൻ്റെ കുഞ്ഞിനെ മുദ്രയിടുന്നു, എൻ്റെ കുഞ്ഞിനെ മുദ്രയിട്ടാൽ. ഈ സംഖ്യാ പുസ്തകം 23:23, ആഭിചാരം യാക്കോബിന് ഫലിക്കത്തില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് പറ്റുകയില്ല. അപ്പോൾ ആഭിചാരമുണ്ട്, ലക്ഷണവിദ്യയുണ്ട്, എല്ലാമുണ്ട്, കൂടോത്രമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് ആശ്രയത്തിൽ സ്ഥിരതയില്ലാത്തത് കൊണ്ട് നമ്മൾ പലതും കയറി വരുന്നു. എന്നാൽ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും ആ കട്ടലിന്റെ മുമ്പിൽ നിന്ന് ഒരു 10 എന്റെ ദൈവത്തോട് പറഞ്ഞിട്ട് ഇറങ്ങിക്കോ. ദൈവം ദൂതനെ വിട്ട് വിടുവിക്കാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് വേദപുസ്തകം നിങ്ങൾ പഠിച്ചു നോക്കുക. ഇതാ 2 14:14 വേദപുസ്തകം പഠിക്കുമ്പോൾ ആസ എന്നൊരു രാജാവിനെ നമുക്ക് കാണാം. ആസ 10 സ്വസ്ഥതയോടും സമാധാനത്തോടും ജീവിക്കുകയാണ്. 10 തന്റെ രാജ്യം സ്വസ്ഥതയോടെ, അതാണ് 14:2 വായിക്കുന്നത്. എന്നാൽ ആസയുടെ രാജ്യം സ്വസ്ഥതയോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ അടുത്ത ദേശത്തെ കൂശനായിരിക്കുന്ന സേരഹ്, അവന്റെ 1,000,000 പടയാളികളുള്ള ആ ദേശത്ത് സ്വസ്ഥതയില്ല. അവന് ഈ സ്വസ്ഥത കെടുത്താൻ ഇങ്ങോട്ട് വരികയാണ് 1,000,000 പടയാളികളുമായി. എന്നാൽ 1,000,000 പടയാളികളുമായി വരുമ്പോൾ ആസ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പഴയ നിയമത്തിലെ രാജാക്കന്മാർ, അവർക്ക് 500,000 പടയാളികളെ ഉള്ളൂ. എന്തുകൊണ്ട്? അതുകൊണ്ട് അവർ അടുത്ത രാജ്യത്തിലെ രാജാവിനെ ആശ്രയിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ആസ അവിടെ 2 14:14 11 വാക്യം പറയുന്നു, 10
പടയാളികളുമായി കടന്നു വരുമ്പോൾ ആസ ഓടി യഹോവയുടെ സന്നിധിയിൽ, എന്നിട്ട് പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചോണം, യഹോവേ ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ നീയല്ലാതെ സഹായിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. നിങ്ങൾ വീട്ടിൽ ചെന്ന് ഹോംവർക്കായിട്ട് വായിക്കണം. അടുത്ത വാക്യങ്ങൾ പറയുന്നു, സ്വർഗം തൻ്റെ ദൂതനെ അയച്ച് സേരഹിന്റെ സൈന്യത്തെ തകർത്തു കളഞ്ഞു. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, ദൈവം കോടാനുകോടി ദൂതന്മാരുള്ള ദൈവം, നമുക്ക് കണ്ണുകൊണ്ട് കാണത്തില്ലെങ്കിലും ദൈവം തൻ്റെ ദൂതനെ അയച്ച് വിടുവിക്കാൻ ശക്തനാണ്. യോശുവയുടെ ദൈവം പറഞ്ഞു, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ കാലി ചവിട്ടുന്നിടത്ത് ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്നാൽ യോശുവ എരിഹോവിനെ, ഇതാ യോർദാനെ ചവിട്ടി എരിഹോവിൽ ചെല്ലുമ്പോൾ ഊരിപ്പിടിച്ച വാളുമായി ഒരുത്തൻ വന്നപ്പോൾ യോശുവ വിറച്ചു. യോശുവ 5:13, യോശുവ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ദൂതനോട് ചോദിച്ചു, നീ എന്റെ പച്ചക്കാരനോ നീ ശത്രു പച്ചക്കാരനോ? അപ്പോൾ ദൂതൻ പറയുകയാണ്, നിന്റെ ദൈവം നിന്നെ സൂക്ഷിക്കുവാൻ എന്നെ ഇവിടെ അയച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ നമ്മുടെ ആശ്രയം എവിടെയാണ്? യഹോവയിൽ തന്നെ ആയിരിക്കണം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞോളൂ, ഇനി അധിക സമയമില്ല, 12 കാര്യമാണ് പറയാനുള്ളത്. ഇനി പെട്ടെന്ന് ഓടിച്ച് പറയാം, വായിച്ച് നോക്കുന്നു. 10 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്തി, 10 മണി. മോഹം കണ്ടപ്പോഴേ പറഞ്ഞു ഇപ്പൊ തന്നെ പോയ കൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഞാൻ പറഞ്ഞു. എന്ത് പറഞ്ഞു? പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവൻ എന്ത് സംഭവിക്കുന്നു? എന്നും മുട്ട, എന്നും ദാരിദ്ര്യം, ഒന്നും തെളിഞ്ഞു പറ്റത്തില്ല. രണ്ട്, ഞാൻ പറഞ്ഞു, അവൻ എന്നും മനുഷ്യനിൽ ആശ്രയിക്കേണ്ട ഗതികേട്. ഇനി 3, അവന്റെ അവസ്ഥ ആ വാക്യത്തിൽ നോക്കിയ 15-ാമത്തെ വാക്യം, അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനും ചെന്ന് ആശ്രയിച്ചു. ആ പൗരൻ അവനോട് ജോലി കൊടുത്തു. എന്താ ജോലി കൊടുത്തത്? പന്നിയെ മേയ്ക്കാനുള്ള ജോലി. നമ്മളോർക്ക് അതെങ്കിലും കിട്ടിയല്ലോ എന്ന്. ഇത് യഹൂദന്റെ പശ്ചാത്തലം അനുസരിച്ച് ആ വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. വേദപുസ്തകം പഠിക്കുമ്പോൾ യഹൂദനാണോ പന്നിയെ മേയ്ക്കണമെന്ന് പറഞ്ഞാൽ അവൻ സൂയിസൈഡ് ചെയ്യും, ആത്മഹത്യ ചെയ്യും. കാരണം അതുപോലെ നികിഷ്ട ജോലിയാണ്. പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കുക, പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ഏറ്റവും നികൃഷ്ടമായ അവസ്ഥയിലേക്ക് തകർന്നു പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കുക, എന്റെ പിതാവിനോട് ചേർന്ന് ജീവിക്കുന്നവനെയാണ് ദൈവം ഉയർത്തുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രി ഈ കളമശ്ശേരി ദേശത്ത് പൈതലെ നിന്നെ ദേശം ഉയർത്തണമെങ്കിൽ, നീ പിതാവിനോട് ചേർന്ന് ജീവിക്കുമെങ്കിൽ, 91 സങ്കീർത്തനം 14 വാക്യം പറയുന്നു, അവൻ എന്റെ നാമത്തെ അറിയിയാൽ ഞാൻ അവനെ ഉയർത്തും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം എത്രയോ കുഞ്ഞുങ്ങൾ, ഇതാ പ്രിയപ്പെട്ടവരെ വിദേശങ്ങളിലൊക്കെ കടന്നു പോകുന്നു. ഞാൻ അനേക ഇതാ ഗൾഫ് കൺട്രീസിൽ പോയിട്ടുണ്ട്. എന്നാൽ എന്തെല്ലാം ഡിഗ്രികളുള്ളവർ മണലാരണ്യത്തിൽ കടന്ന് ക്യാമ്പിൽ കടന്ന് കഷ്ടം അനുഭവിക്കുന്നത് കാണുമ്പോൾ, എന്നാൽ ചിലരുടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്, ഐടിഐ പഠിച്ചു പോയവരാണ്, ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു, അവർ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ പറയും, സ്വർഗത്തിലെ ദൈവത്തോട് കൂടെയാണോ നീ നിൽക്കുന്നതെങ്കിൽ നീ ചെല്ലുന്ന ദേശത്ത് സ്വർഗം നിന്നെ ഉയർത്തും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏറ്റവും നികൃഷ്ടമായ അവസ്ഥയിലേക്ക് ഇവൻ തകർന്നു പോകുന്നു. അതുകൊണ്ട് ഞാൻ മുൻപോട്ട് പോവുകയാണ് പ്രിയപ്പെട്ടവരെ. 3-ാമത്തെ ചിന്ത വിട്ട് മുൻപോട്ട് പോട്ടെ. 4-ാമത് അടുത്ത വാക്യം 14:15-16, ആ ദേശത്തിലെ പൗരനിൽ ചെന്ന് ആശ്രയിച്ചു. അവനൊരു ജോലി കൊടുത്തു, പന്നിയെ മേയ്ക്കിയ ജോലി. ഏറ്റവും നികിഷ്ടമായ അവസ്ഥയിലേക്ക് തകർന്നു പോകുന്നു. എന്നാൽ 4-ാമത് പറയുന്നു, അവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്നു. എന്താഹാരം? മനുഷ്യൻ തിന്നതല്ല, പിന്നെ പന്നി തിന്നുന്നത്. പന്നി സുലഭമായി ഇതാ ഇഷ്ടം പോലെ തിന്നുന്നു, പക്ഷെ പന്നി തിന്നുന്നത് പോലും ഇവന് കിട്ടുന്നില്ല. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്നു. ഇന്ന് രാത്രി ഞാൻ പറയും, നാളെ കുറിച്ച് വിചാരപ്പെട്ട് എന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അന്നദാനം എന്ത് എന്ന് ചിന്തിച്ചവനാണ് 26 വർഷം മുമ്പ്. എന്നാൽ ഞാൻ പറയും, പ്രിയപ്പെട്ടവനെ, ദൈവത്തോട് ചേർന്ന് ജീവിച്ചാൽ, യേശു തമ്പുരാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? മത്തായി സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 33 വരെ, നിങ്ങൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നതിനെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടുന്നു. നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുവീൻ, ആ പറവൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല, അതിലെ എത്രയധികമായി സ്വർഗത്തിലെ ദൈവം പുലർത്തുന്നു. എന്നിട്ട് യേശു തമ്പുരാൻ 33 അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും കിട്ടും. ഏതൊക്കെ?
ഏതൊക്കെ കിട്ടും? അങ്ങനല്ല, എല്ലാ സൗഭാഗ്യം കിട്ടുമെന്നല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മേളിൽ എന്തോ ഞൊക്കെ ഓടിയത്, എന്ത് തിന്നും എന്ത്, ഈ മൂന്ന് സാധനം കിട്ടുമെന്ന് പറഞ്ഞു. നമുക്ക് മനുഷ്യന് വേണ്ടുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ? തിന്നണം, പിന്നെ കുടിക്കണം, ഉടുക്കണം. ഇതാണ് മനുഷ്യന്റെ ആവശ്യം. എത്ര പണം ഉണ്ടെങ്കിലും ഒരു പ്ലേറ്റ് അല്ലാതെ, എനിക്ക് ഒത്തിരി പണമുള്ളതുകൊണ്ട് നാല് പ്ലേറ്റ് കഴിക്കുന്ന ഒരാരും ഇല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം പറയാണ്, നീ അവന്റെ രാജ്യം അന്വേഷിക്കുക, നിനക്കിതെല്ലാം ദൈവം ഒരുക്കി തരും. പ്രൈസലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീടിന്റെ പരിപുറത്ത് ഏതെങ്കിലും കാക്ക വന്നിട്ട് എന്റെ അമ്മമ്മയെ ഇന്ന് ഒരു ഒരു പിടി അരി കിട്ടിയിട്ടില്ല, അല്പം വല്ലതും തരാമെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും കാക്ക ചോദിച്ചിട്ടുണ്ടോ? സ്വർഗത്തിലെ ദൈവം ഒരു കാക്കയും പട്ടിണി ഇട്ടിട്ടില്ല, അതാരോടും ഒട്ടും യാചിച്ചിട്ടില്ല. അതിനെ പുലർത്തുന്ന ദൈവം, നമ്മയും പുലർത്താൻ ദൈവം ശക്തനാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, എന്റെ തമ്പുരാനെ അന്വേഷിക്കണം. 14 അസംഗീതത്തിന് 3:2, 53 അസംഗീതത്തിന് 2, ദൈവം ചോദിക്കുകയാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം നോക്കുന്നു. 12 അസംഗീതത്തിന് പറയുന്നു, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഞാൻ 4 ചിന്ത പറഞ്ഞു, മുൻപോട്ട് പോകണം, പെട്ടെന്ന് പോവുകയാണ്, 5-10 മിനിറ്റേ ഉള്ളൂ. ഈ 4 കാര്യങ്ങൾ പറഞ്ഞു. 1, ഞാൻ പറഞ്ഞു, പിതാവിൽ നിന്ന് അകന്ന ജീവി, എൻ്റെ 4 അനുഭവമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി മാനസാന്തരപ്പെടാതെ ജീവിക്കുന്നവൻ്റെ 4 അനുഭവമാണിത്. എന്നും മുട്ട്, എന്നും ദാരിദ്ര്യം, ഒന്നും തികഞ്ഞു പറ്റാത്ത അവസ്ഥ, ഇതാണ് 1 അനുഭവം. 2, എന്നും മനുഷ്യനിൽ ചെന്ന് ഗതികേട്, എന്നും അവനോട് ചെന്ന് കൈനീട്ടൻ്റെ അവസ്ഥ. 3, ഏറ്റവും നികൃഷ്ടമായ അവസ്ഥയിലേക്ക് തകർന്നു പോകുന്നു. 4, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്നു. എന്നാൽ ഇനി അടുത്ത 3 വാക്യം മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന 4 അനുഭവങ്ങളാണ്. അതിൻ്റെ 14, 15, 16 വായിച്ചെങ്കിൽ 17, 18, 19, 20 ഈ 3-4 വാക്യം മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിയുടെ 4 അനുഭവം. 1, അവിടെ വായിക്കുന്നു, അവന് സുബോധം വന്നപ്പോൾ. പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന 1 അനുഭവമാണ് എന്ത്? സുബോധം വരിക. അയ്യോ, ഞാൻ എവിടെയാണ് കിടക്കുന്നത്? എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര പേര് കൂലിക്കാർ ശേഷിച്ചില്ലാതെ കളയുന്നു. സുബോധം, ഞാനിങ്ങനെ കിടന്ന് പട്ടിണി കിടക്കുകയാണല്ലോ. അവൻ്റെ കുറവുകളെല്ലാം അവൻ ഓർക്കുകയാണ്. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണ് സുബോധം വരുന്നത്. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം 16:8 പറയുന്നു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾക്ക് ബോധം വരും. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്താണ് ചെയ്യുന്നത്? പാപത്തെ വലിച്ചു കുടിക്കുന്നവന് ബോധമില്ലാത്തത് കൊണ്ടാണ്, സുബോധമില്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും കുടിക്കുന്നത്. പാപത്തിൽ ജീവിക്കുന്നവൻ സുബോധമില്ലാത്തത് കൊണ്ടാണ്, അവന് സുബോധം വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ഞാൻ ചെയ്യുന്നത് തെറ്റാണ്. പ്രിയപ്പെട്ടവരെ, 1 അനുഭവം, അവന് സുബോധം വന്നു. പ്രിയപ്പെട്ടവരെ, 2 മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന 2 അനുഭവമാണ് അവന് സുബോധം വന്നപ്പോൾ. അടുത്ത വാക്ക് എന്താ എഴുതിയിരിക്കുന്നത്? അടുത്ത വാക്ക് എഴുതിയിരിക്കുന്നത് ഇതാണ്, അവന് സുബോധം വന്നപ്പോൾ എന്റെ അപ്പന്റെ വീട്ടിൽ. സുബോധം വന്നപ്പോൾ ആരെ ഓർത്തു? ആരെ ഓർത്തു? അപ്പനെ ഓർത്തു. ഇതാണ് 2 മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ 2 അനുഭവം. ഇതുവരെ അപ്പനെ ഓർത്തില്ല, അവന് സുബോധം വന്നപ്പോഴാണ് എന്റെ അപ്പൻ ആരാണെന്ന് അറിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ അപ്പൻ ആരാണെന്ന് അറിയണം. ഞാൻ പറയും, എൻ്റെ അപ്പൻ 2 കടാഹങ്ങളെ നിർമ്മിച്ചവൻ, ഭൂമണ്ഡലത്തെ നിർമ്മിച്ചവൻ, ഭൂഗോളത്തിന് അടിസ്ഥാനം ഇട്ടവൻ, കുന്നുകളെയും പർവ്വതങ്ങളെയും തുലാസിൽ തൂക്കിയവൻ, ആകാശ വിധാനത്തെ ഞാനിന്മേൽ അളന്നവൻ, അഴിക്ക് പഞ്ചസാര മണൽ കൊണ്ട് അതിന് തിരിച്ചവൻ. നോക്കിയേ, നിങ്ങൾ ആ ശംഖുമുഖത്തോട്ടോ, ഇവിടെ ഇവിടെ ഈ കടൽ തീരത്തോട്ട് ചെന്ന്, സ്വർഗത്തിലെ ദൈവം മണൽ തരി കൊണ്ടാണ് അതിന് അതിര് വെച്ചിരിക്കുന്നത്. ഇടുക്കിയിലോട്ട് ചെന്ന്, ഇതാ എത്രയോ എഞ്ചിനീയേഴ്സ്, ഇത് എന്തുമാത്രം അവര് ബുദ്ധിമുട്ടിച്ച് എത്രയോ ജോലിക്കാരാണ് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ കർത്താവ് പഞ്ചസാര മണൽ കൊണ്ടാണ് അതിരി തിരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ അപ്പനെ അറിയണം, ഈ യേശുവിനെ അറിയണം, അറിയേണ്ടതുപോലെ അറിയണം. യേശുവിനെ കുറിച്ചെല്ലാവർക്കും അറിയാം, എന്നാൽ ഈ കർത്താവിനെ അറിയണം. അതുകൊണ്ടാണ് 34 സംഗീതം 8 വാക്യം പറയുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം യേശുവിനെ. അതുകൊണ്ട് യേശു ആഗ്രഹിക്കുന്നത് എന്താണ്?
യേശു ആഗ്രഹിക്കുന്നത് യേശു ആരെന്നറിയണം. യേശുവിനെ കുറിച്ച് അറിയുന്നതും യേശുവിനെ അറിയുന്നതും രണ്ടും രണ്ടാണ്. അതായത് ഇവിടെ ഇരിക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പിണറായി വിജയനെ അറിയാമോ? എന്തൊരു ചോദ്യമല്ലേ. എന്നാൽ രണ്ടാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പിണറായി വിജയനെ വാസ്തവമായിട്ട് അറിയാമോ? ഇല്ല. അതാരോട് ചോദിക്കണം? ഭാര്യയുടെ കൂടെ കേൾക്കുന്ന. ശരിയാ ശരിയാ, അവർക്കേ അറിയത്തുള്ളൂ, വ്യക്തമായിട്ട് അവർക്ക് അറിയാം. കൂടെ കിടക്കുന്ന ഭാര്യയ്ക്കും പിന്നെ കൂടെ നടക്കുന്ന മക്കൾക്കും കൂടെ നടക്കുന്ന അണികൾക്കും അവർക്കേ അറിയത്തുള്ളൂ. ഇതുപോലെയാണ് യേശുവിനെ കുറിച്ച് അറിയാമെന്നോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അയലക്കത്തെ തോമ നിങ്ങളുടെ അയലക്കത്തെ രാമീന്ദ്രനോട് ചെന്ന് ചോദിച്ച് അവനും പറയും യേശുവിനെ എനിക്കറിയാം. പക്ഷെ യേശുവിനെ വാസ്തവമായി അറിയണം. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ മത്തായി സുവിശേഷം 16:13 യേശു ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഫിലിപ്പിന്റെ കൈസരിയിൽ ആയിരങ്ങൾ നിൽക്കുമ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഈ ജനം എന്നെ ആരെന്ന് പറയുന്നു? അപ്പോഴാണ് ഈ ശിഷ്യന്മാർ ചെന്ന് എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഈ യേശുവിനെ? ഈ യേശുവിനെ നിങ്ങൾ ആരായിട്ടാ അറിയുന്നത്? അങ്ങനെ പല അറിവുമായിട്ട് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്. ശിഷ്യന്മാർ പറയുകയാണ്, കർത്താവേ, ചിലർ പറയുന്നു നീ ഏലിയാവ്, ചിലർ പറയുന്നു നീ യോഹന്നാൻ, ചിലർ പറയുന്നു നീ യിരെമ്യാവ്, ചിലർ പറയുന്നു നീ പ്രവാചകൻ. അപ്പോൾ യേശു ചോദിക്കുകയാണ്, ആട്ടെ, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? അപ്പോഴാണ് ശിമോൻ പറഞ്ഞത്, എന്താണ്, നീ ഏലിയാവല്ല, യോഹന്നാനല്ല, പ്രവാചകനല്ല, പിന്നെ നീ ആരാണ്? ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. യേശുവിനെ വാസ്തവമായി അറിഞ്ഞവനോട് യേശു പറഞ്ഞ വാക്കിനെ ശ്രദ്ധിക്കണം. ബറിയോലാ, ശിമോനെ, നീ ഭാഗ്യവാൻ, ഇത് ജഡരക്തങ്ങളല്ല നിനക്ക് ബോധ്യപ്പെടുത്തിയത്, ഇതെന്റെ പിതാവ് അത്രേ നിനക്ക് വെളിപ്പെടുത്തിയത്. നീ ശിമോനല്ല, നീ പത്രോസ് ആണ്. ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരവദന ജയിക്കുകയില്ല. ഞാൻ നിന്റെ കയ്യിൽ സ്വർഗത്തിന്റെ താക്കോൽ തരുന്നു, നീ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗം കെട്ടും, ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗം അഴിക്കും. യേശുവിനെ വാസ്തവമായി അറിയുന്നവന് കൊടുക്കുന്ന അനുഗ്രഹത്തിന്റെ പട്ടി അതൊരു പ്രസംഗമാണ്. യേശുവിനെ വാസ്തവമായി അറിയണം. യേശുവിനെ വാസ്തവമായി അറിയുന്നവനെയാണ് സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ. അവനെ എന്തിനിറങ്ങിയാലും ഒരുത്തനും അവനെ ജയിക്കാൻ കഴിയത്തില്ല. യേശുവിനെ അറിയുന്നവൻ വാസ്തവമായി അറിഞ്ഞാൽ അവൻ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗം കെട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, പൈതലെ നിന്റെ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശുവിന്റെ നാമത്തിൽ എന്റെ കുഞ്ഞിനെ മുദ്രയിടുന്നു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ അവിടെ സ്വർഗം ഉടനെ കെട്ടും, ഒരു ദുഷ്ടൻ നോക്കാതെ. പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കുക, യേശുവിനെ വാസ്തവമായി അറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ മുൻപോട്ട് പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഇതാ പ്രിയപ്പെട്ടവരെ മൂന്ന് ചിന്തകൾ പറഞ്ഞു. ഇതാ യേശുവിനെ അറിയാതെ, ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവരുടെ ജീവിതത്തിലുള്ള നാല് അനുഭവങ്ങൾ. ഇനി ദൈവത്തെ അറിയുമ്പോൾ അവന്റെ ജീവിതത്തിലെ നാലനുഭവം. ഒന്ന്, അവന് സുബോധം വന്നു. രണ്ട്, സുബോധം വന്നപ്പോൾ അവൻ അപ്പനെ ഓർത്തു. അപ്പോൾ രണ്ട് ചിന്ത, സുബോധം വന്നവനെ അപ്പനെ അന്വേഷിക്കത്തുള്ളൂ. അബ്ബാ പിതാവേ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഈ അപ്പനെ നമ്മൾ അറിയണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം 17:3 വാക്യം പറയുന്നു, ഏകസത്യ ദൈവമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് അത്രേ നിത്യജീവൻ. അപ്പോൾ നിത്യജീവൻ കിട്ടണമെങ്കിൽ എന്തറിയണം? യേശുവിനെ അറിയണം. യേശുവിനെ കുറിച്ച് അറിഞ്ഞതുകൊണ്ട് കിട്ടത്തില്ല, യേശുവിനെ വാസ്തവമായി അറിയണം. മൂന്ന്, ഇതാ അവൻ പറയാണ്, ഇതാ അവന് സുബോധം വന്നപ്പോൾ അവൻ അപ്പനെ ഓർത്തു. എന്നിട്ട് മൂന്നാമത്തെ കാര്യം പറയാണ്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലും, അപ്പനോട് ഞാൻ പറയും, അപ്പാ ഞാൻ സ്വർഗത്തോടും നിന്നോട് ഞാൻ പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല. മൂന്നാമതായി അവനൊരു തീരുമാനമെടുത്തു. എന്താണ് തീരുമാനം? എൻ്റെ തെറ്റും കുറ്റവും പാപവും എല്ലാം ഞാൻ ചെന്ന് എൻ്റെ അപ്പനോട് പറയും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ കുറവ് മുഴുവനും ഞാൻ എൻ്റെ അപ്പനോട് പറയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആർക്ക് സുബോധം വരും? അപ്പോൾ തന്നെ ക്ഷമിക്കുന്ന അപ്പനാണ് നമ്മുടെ അപ്പൻ. നമ്മുടെ ജീവിതത്തിൽ കുറ്റങ്ങളും കുറവുകളും ദൈവത്തോട് ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ ക്ഷമിക്കുന്നവനാണ് എൻ്റെ ദൈവം. അതെവിടെയാണ്? 32-ാം സങ്കീർത്തനം പറയുന്നു, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ, യഹോവയെ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അടുത്ത വാക്ക്, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചു പോയി. രാവും പകലും ദൈവമേ, നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം?
ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിട്ട് എൻ്റെ പാപത്തെ ഞാൻ ഏറ്റു പറഞ്ഞില്ല എങ്കിൽ എൻ്റെ കൈമേൽ ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ കൈ ഭാരമാകും. നമുക്കൊരു കൈ അറിയത്തുള്ളൂ, ദൈവത്തിൻ്റെ അനുഗ്രഹിക്കുന്ന കൈ. എന്നാൽ ദൈവത്തോട് പാപത്തെ മറച്ചു വെച്ച് ഏറ്റു പറയാതിരുന്നാൽ ദൈവത്തിൻ്റെ കൈ നമ്മുടെ ഭാരമാണ്. എന്നാൽ ഇനി അടുത്ത വാക്യം ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചു വെച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ ഞാൻ യഹോവയോട് ഏറ്റു പറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ തന്നെ നീ എൻ്റെ പാപം ക്ഷമിച്ചു തന്നു. അപ്പോൾ ഓർക്കണം, ചെയ്യണം, ഉള്ളിൽ പറഞ്ഞപ്പോഴേ ക്ഷമിച്ചു. അതുകൊണ്ടാണ് സദൃശവാക്യം 28:13 പറയുന്നു, ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നവന് ഗുണം വരത്തില്ല, എന്നാൽ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ ഇവന് തീരുമാനമെടുത്തു, എന്റെ അപ്പന്റെ അടുക്കൽ ചെന്ന് എന്റെ കുറവുകള് തെറ്റുകള് പാപങ്ങൾ എല്ലാം ഞാൻ ഏറ്റു പറയും എന്നവൻ തീരുമാനിച്ചു. 4 അടുത്ത വാക്യം, അവൻ എഴുന്നേറ്റു, അവൻ അപ്പന്റെ അടുക്കലേക്ക് ചെന്നു, അപ്പനോട് പറഞ്ഞു, അപ്പാ ഞാൻ സ്വർഗത്തോടും നിന്നോടും ഞാൻ പാപം ചെയ്തു. പ്രിയപ്പെട്ടവനെ, 4 അവൻ എടുത്ത തീരുമാനത്തെ അവൻ നടപ്പിലാക്കി, തീരുമാനത്തെ അവൻ നടപ്പിലാക്കി. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ 33-35 വയസ്സിലാണ് രക്ഷിക്കപ്പെടുന്നത്. എന്നാൽ അതിനു മുമ്പ് ഞങ്ങളുടെ പള്ളിയിലൊക്കെ ഒത്തിരി കൺവെൻഷനൊക്കെ നടക്കും, പിന്നെ വാഷ് നൈറ്റ് സർവീസ് നടക്കും, പാപത്തിലൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി തീരുമാനം, മിക്കവാറും നമ്മുടെ മാർത്തോമാക്കാരൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത് 31 അല്ലേ. പല തീരുമാനങ്ങളും പലരും എടുക്കും. കള്ളു കുടിച്ച് ഭാര്യയെ തല്ലുന്നവനാണേലും തീരുമാനം എടുക്കും, ഇനി ഞാൻ മേലാ നിന്നെ ഞാൻ തല്ലത്തില്ല, ഞാൻ ഇനി മേലാ കുടിക്കത്തില്ല എന്നൊക്കെ തീരുമാനം എടുക്കും, ഒത്തിരി തീരുമാനം എടുക്കും. പക്ഷെ 4 കഴിയുമ്പോൾ ഇതൊന്നും ചങ്കരം, പിന്നെ എങ്ങോട്ടാ, പഴയ വഴിക്ക് തന്നെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഞാൻ 26 ദൈവന്ദർശനയിൽ ഒരു തീരുമാനമെടുത്തു. തമ്പുരാനെ, ചെയ്തതെല്ലാം ഏറ്റു പറഞ്ഞു, എന്നിട്ട് ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇനി ഒരു ജീവിതമുണ്ടെങ്കിൽ കർത്താവേ, ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിച്ചവനല്ല, പ്രസംഗിക്കണമെന്നേ ആഗ്രഹിച്ചല്ല, കാരണം എൻ്റെ പള്ളി പാഠം പോലും വായിച്ചിട്ടുള്ളവനല്ല. എന്നാൽ ഞാൻ പറയും, കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ എടുത്ത തീരുമാനത്തെ ഞാൻ നടപ്പിലാക്കിയപ്പോൾ എൻ്റെ സ്വർഗം ദേശത്തന്നെ ഉയർത്തി. തീരുമാനമെടുക്കുന്നവനെ അല്ല ദൈവത്തിന് വേണ്ടത്, തീരുമാനത്തെ നടപ്പിലാക്കുന്നവനെയാണ് ദൈവത്തിന് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, അവൻ ഓടിച്ചെന്നു, അവൻ എടുത്ത തീരുമാനം അവൻ അപ്പനോട് പറയുകയാണ്. ഏതാ 4 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ 4:48 ഇനി 4 അത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് അനുഗ്രഹം പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ 4 ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക, 8 മറന്നുപോകാതിരിക്കാനാണ്. എന്തൊക്കെയാണ്? 1 പിതാവിൽ നിന്ന് അകന്നുപോയാൽ 1 പോയി, എന്നും മുട്ട, എന്നും ദാരിദ്ര്യം, ഒന്നും തിരിഞ്ഞു പറ്റത്തില്ല. 2 അവൻ ആ ദേശത്തിൽ ഒരു മനുഷ്യനിൽ ചെന്ന് ആശ്രയിച്ചു. 3 അവന് ഏറ്റവും നികിഷ്ടമായ അവസ്ഥയിലേക്ക് തകർന്നുപോയി. 4 ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്നു. എന്നാൽ മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന 4 1 അവന് സുബോധം വന്നു. പ്രൈസ് ദി ലോർഡ്. എന്റെ കുഞ്ഞെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലേ. അവന് സുബോധം വന്നു, സുബോധം വന്നപ്പോൾ 2 അവന്റെ അപ്പനെ അവൻ ഓർത്തു, അപ്പനെ ഓർത്തപ്പോൾ 3 അവനൊരു തീരുമാനമെടുത്തു. എന്താണ്? എൻ്റെ അപ്പൻ്റെ അടുക്കൽ ചെല്ലും, അപ്പനോട് ഞാൻ ചെയ്ത് തെറ്റെല്ലാം ഞാൻ ഏറ്റു പറയും. 4 അവൻ എഴുന്നേറ്റു, അപ്പൻ്റെ അടുക്കലേക്ക് പോയി, എടുത്ത തീരുമാനത്തെ അവൻ നടപ്പിലാക്കി. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ദൂരത്ത് വെച്ച് തന്നെ അപ്പൻ മകനെ കണ്ടു. നിങ്ങളോട് ചോദ്യം കൂടെ ചോദിക്കാൻ പോവുകയാണ്, അവസാനിപ്പിക്കുകയാണ്. അതായത്, ഒരു മകൻ കുറേ നാളായിട്ട് ദൂരദേശത്ത് പോയി, എവിടാന്ന് പോലും അറിയത്തില്ല. എന്നാൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ അപ്പൻ കാണുകയാണ്, ദൂരത്ത് വെച്ച് തന്നെ അപ്പൻ വരുന്നത്, മോൻ വരുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ദൂരത്ത് വെച്ച് തന്നെ കാണണമെങ്കിൽ അപ്പൻ എവിടെ നിന്നത്, അപ്പൻ എവിടെ ഇരിക്കുന്നേ, ഭൂമിക വാതിക്കൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിന്നല്ലേ. ആ വേറെ ഉത്തരവുണ്ടോ? അപ്പൻ എവിടെ നിന്നേ, പ്രതീക്ഷിച്ച് എവിടാ നിന്നത്? വീട്ടില്, വീട്ടിലാകത്ത് നിന്നാ. എവിടാ നിന്നത്? അപ്പൻ എവിടെ ആയിരിക്കും നിന്നേ? നമ്മുടെ ബോധ്യം ഒരു ഉത്തരവില്ലേ. എവിടെ ആയിരിക്കും? വീതിയിൽ, റോഡിൽ അല്ലേ. ഓക്കെ, നല്ല ഉത്തരം കിട്ടി. ചില പറഞ്ഞു ഭൂമുഖ വാതിൽക്കൽ, വീട്ടിനകത്ത്, വീതിയിൽ എന്നൊക്കെയാണ് ഉത്തരം കിട്ടിയത്. ഞാൻ വലിയ ഗമയം പറയും, ഇതൊന്നുമല്ല,
സിറ്റ് ഔട്ടിൽ നിന്നുകൊണ്ടാ കണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാന് ഈ പുല്ലാട്ടൊരു പള്ളിയിൽ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ദാ ഇതുപോലെ ഒരു കൊച്ചു വൈദല് പറയാം, അപ്പൻ ടെറസിന്റെ പുറത്ത് ഞാൻ പ്രസംഗം മാറ്റി. ഇപ്പൊ സിറ്റ് ഔട്ടിലല്ല നിന്നത്, എവിടാ നിന്നത്? ടെറസിന്റെ പുറത്ത്. ഞാൻ പറയാൻ വന്നത്, നഷ്ടപ്പെട്ടവനെ നോക്കി വെയിലും മഴയും എല്ലാം താണ്ടി നിൽക്കുന്ന ഒരപ്പനാണ് എൻ്റെ അപ്പൻ. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കണം, നമ്മെ നഷ്ടപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ നമ്മെ നോക്കി നിൽക്കുന്ന ഒരപ്പനുണ്ട്, മറക്കരുത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ അപ്പൻ കൊടുക്കുന്ന നാല് അനുഗ്രഹമാണ്. ഒന്ന്, ഇതാ ഇവൻ തൂമുറ വസ്ത്രം കൊണ്ട് പോയവനാണ്, നല്ല സി ഡി ഡി ബി ഷർട്ടൊക്കെ. പക്ഷെ കീറിപ്പറിഞ്ഞ ഷർട്ടുമായിട്ട് വന്നപ്പോൾ അപ്പൻ അവന് തൂമുറ വസ്ത്രം അണിയിച്ചു. ഇനി നോക്കിയ വാളവരെ തിന്നാൻ പോലും ഇല്ലാത്തവൻ അപ്പൻ എന്താ കൊടുത്തത്? തടിപ്പിച്ച കാളക്കുട്ടി അറുത്തവന് ഭോജനം കൊടുക്കുകയാണ്. കാലിൽ വലിയ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് പോയവനാണ്, ചപ്പല് പോലും ഇല്ലാതെ കയറി വന്നപ്പോൾ അവൻ്റെ കാലിൽ എന്തണിഞ്ഞു? ചെരിപ്പണിഞ്ഞു കൊടുത്തു. എല്ലാം ഇഷ്ടം പോലെ പൊന്നുമായിട്ട് പോയവനാണ്, എല്ലാം വിറ്റ് തൊലച്ച് പണയം വെച്ച് നശിപ്പിച്ച് തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കൈക്കപ്പൻ മോതിരമണിഞ്ഞു കൊടുത്തു. പ്രിയപ്പെട്ടവനെ, എൻ്റെ അപ്പൻ അവൻ്റെ അടുക്കലേക്ക് ചെന്ന തന്നെ നിന്റെ ആവശ്യങ്ങൾ അന്നേരം തന്നെ പരിഹരിച്ച് മടക്കി തരാൻ ദൈവ ശക്തനാണ്. പ്രൈസ് ദി ലോർഡ്. കണ്ണുകളെ അടയ്ക്കാം. ഇന്ന് രാത്രി ഒരു നിമിഷം പൈതലെ ദൈവമായിട്ടുള്ള ബന്ധമെങ്ങാണ്. പത്രോസ് യേശുവിനെ അകലം വിട്ട് നടന്നുവെന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് രാത്രി നമ്മുടെ ജീവിതം എങ്ങനെയാണ്? അകലം വിട്ടാണോ നിൽക്കുന്നത്? പിതാവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്? ദൈവമായിട്ടുള്ള ബന്ധം ഇന്ന് മാനസാന്തരത്തിൻ്റെ അനുഭവമില്ലാത്ത അനുഭവത്തിലാണോ? ഇന്ന് രാത്രി യേശു വിളിക്കുകയാണ്. ഇന്ന് രാത്രി യേശു വിളിക്കുകയാണ്. പൈതലെ ഒരു നിമിഷം ദൈവസന്നിധിയിൽ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ സമർപ്പിച്ചവരായിരിക്കാം, മുമ്പ് സമർപ്പിച്ചവരായിരിക്കാം. എന്നാൽ കർത്താവേ, അപ്പൻ്റെ സന്നിധിയിലേക്ക് എന്നെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, നീ മാത്രം മതി എന്ന് നമുക്കൊരു വാക്ക് നാവുകൊണ്ട് പറയാൻ കഴിയുമോ? ഇന്ന് രാത്രി നമ്മുടെ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ പല വഴികളും, പല പാപത്തിൻ്റെ വഴികളും ഉണ്ടായിരിക്കാം. രഹസ്യമായ ജീവിതത്തിൽ നെറ്റിനകത്ത് കയറുമ്പോൾ പാപത്തെ വലിച്ചു കുടിക്കുന്ന, ഇതാ നീലചിത്രങ്ങൾ വലിച്ചു കുടിക്കുന്ന അനുഭവമുണ്ടെങ്കിൽ, ദോഷത്തെ കണ്ട് രസിക്കുന്ന അനുഭവമുണ്ടെങ്കിൽ, രഹസ്യമായ പാപത്തിൻ്റെ വഴിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ദൈവത്തോട് പറ, കർത്താവേ ഉപേക്ഷിക്കാനുള്ള കൃപ. ഇന്ന് രാത്രി ദൂരത്ത് വെച്ച് നമ്മെ അറിയുന്ന ദൈവം, നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും അറിയുന്ന ദൈവം, ഒരു നിമിഷം ദൈവത്തോട് പറയാം, കർത്താവേ നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി. നമുക്കൊരു തീരുമാനമെടുക്കാം, ഇനിയും ഒരു ജീവിതം കർത്താവേ തമ്പുരാനോട് കൂടെ. എനിക്ക് നിത്യതയിൽ അപ്പൻ്റെയോട് കൂടെ വരണം. നിത്യ നരകത്തിലേക്ക് പോകുവാനല്ല, നിത്യജീവൻ പ്രാപിക്കുവാൻ, യേശുവിനെ കൂടുതലായി അറിയുവാൻ എന്നെ ഇതാ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് രാത്രി സമർപ്പണത്തോടെ ഈ പാട്ടിൻ്റെ ചരണം പാടുമ്പോൾ, യേശു മാത്രം മതി എന്നാണ് നമ്മുടെ തീരുമാനമെങ്കിൽ, ആയിരിക്കുന്ന സ്ഥാനത്ത് അവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മുടെ സമർപ്പണം ദൈവം കാണട്ടെ. എല്ലാവരും എഴുന്നേൽക്കുന്നതുകൊണ്ട് ഞാനും എഴുന്നേൽക്കുക എന്നുള്ളതല്ല. യേശുവേ നീ മാത്രം മതി എൻ്റെ ജീവിതത്തിൽ, നീയാണ് എൻ്റെ നായകനെന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം ഇന്ന് രാത്രി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഈ പാട്ടിൻ്റെ ചരണം പാടുമ്പോൾ, നീ മാത്രം മതിയെന്ന് നമുക്ക് നാവെടുത്തുകൊണ്ട് ദൈവത്തോട് നമുക്ക് ഏറ്റു പറയാം. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്, യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്, യഹോവയീരേ ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്, യഹോവ റാഫ സൗഖ്യദായകൻ, തന്നാടി പിണരാൽ സൗഖ്യം, യഹോവ ശമ്മാ കൂടെയിരിക്കും, നൽകുമൻ ആവശ്യങ്ങൾ,
യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി, എനിക്ക് യേശു മാത്രം മതി, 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 യേശു മാത്രം മതി എനിക്ക്. അഖിലാണ്ടത്തിന്റെ ഉടയവനും സർവശക്തനുമായ ദൈവമേ, സ്വർഗീയ പിതാവേ, നീ വാസ്തവമായി ഞങ്ങളെ സ്നേഹിച്ച ദൈവമാകുന്നു. അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്ന് മനുഷ്യജാതിയെ വീണ്ടെടുത്ത വലിയവനായ കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നിന്ന്, നിന്റെ രക്ഷണീയ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു ജീവിക്കുന്ന കുറവ് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മടങ്ങി വരുമ്പോൾ കർത്താവേ, നീ ഞങ്ങളെ സ്വീകരിക്കുന്ന പിതാവാകിയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു മാറുന്ന അനുഭവങ്ങൾ ഞങ്ങൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ടിൻ്റെയും നിരാശയുടെയും വേദനയുടെയും മനുഷ്യരിൽ ആശ്രയിക്കുന്ന അനുഭവമാകുന്നുവല്ലോ. എന്നാൽ കർത്താവേ, നിൻ്റെ സന്നിധിയിൽ നീ ഞങ്ങളെ ചേർത്ത് നിൽക്കുന്ന ദൈവമാകിയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. മടങ്ങി വരുമ്പോൾ തള്ളിക്കളയുന്ന ദൈവമല്ല, മുടിയനായ പുത്രനെയും കുരിശിൽ വെച്ച കള്ളനെയും കൈക്കൊണ്ട കർത്താവേ, നീ ഞങ്ങളെ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പ് നിൻ്റെ മകനിലൂടെ ഇന്ന് രാത്രി കേൾക്കുവാനായിട്ട് ഇടയാക്കിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് ശോധന ചെയ്യുവാൻ ഈ അവസരം നീ തന്നതോർത്ത് ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ എവിടെയായിരിക്കുന്നു? യേശുവിനെ കുറിച്ച് മാത്രം അറിയുന്നവരാണോ? യേശു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവമായി തീർന്നിട്ടുണ്ടോ? കർത്താവേ, സ്ഥിരതയോടെ, വിവേകത്തോടെ, ലക്ഷ്യബോധത്തോടെ ക്രിസ്തുവിനെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവമായി ഉൾക്കൊണ്ടുകൊണ്ട് അനുഗ്രഹീത മാനസാന്തരത്തിന് യോഗ്യമായ ഫലങ്ങളെ പുറപ്പെടുവിച്ച് ഈ നാളുകളിൽ ജീവിപ്പാനും പ്രവർത്തിപ്പാനും കർത്താവ് ഇടയാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിപ്പാനും പ്രവർത്തിപ്പാനും കർത്താവെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ സന്നിധിയിൽ ഒരിക്കൽ കൂടി സമർപ്പിച്ചിരിക്കുന്ന ഈ നിൻ്റെ മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളും പോരായ്മകളും ഉള്ളവരാകുന്നു, എന്നാൽ ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ഒരു കർത്താവ് നീ ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായി ഇന്നും ജീവിക്കുന്നതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഓരോ മക്കളോടും കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ കൃപയും പരിപാലനം ഞങ്ങൾക്ക് നൽകിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെയും ഇന്നുമായി ഈ വചന ധ്യാനത്തിന് നേതൃത്വം നൽകിയ നിന്റെ മകൻ സാജീവിനെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ കർത്താവെ, നിന്റെ മകനിലൂടെ ഈ നിർമ്മലമായ സുവിശേഷം അനേക സ്ഥലങ്ങളിൽ, അനേക ഇടവകളിൽ, അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ പരിവർത്തനം ചെയ്യുവാനെടുത്ത് ഉപയോഗിക്കുന്നു ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തുടർന്നും ദൈവകൃപയാൽ നിന്റെ മക്കളെ നീ പരിപാലിക്കണമേ എന്ന് യാചിക്കുന്നു. ഇടവകയെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. 56 വർഷക്കാലം പരിപാലിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ നാവുകളിൽ നിന്ന് സ്തുതിയും സ്തോത്രം ഉയരുവാൻ സഹായിക്കണമേ. കർത്താവെ, നിന്റെ കരുണയുടെ നെടുങ്കിഴി ഞങ്ങളെല്ലാവരെയും പരിപാലിക്കണമേ. എല്ലാ കുടുംബങ്ങളോടും കരുണ തോന്നണമേ. നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നാളത്തെ വിശുദ്ധ ദിവസം ആത്മാവിനും സത്യത്തിനെ ആരാധിപ്പാൻ ഒരുക്കണമേ. മാനവും മഹത്വവും തിരുമേനി എടുത്താലും അരുമരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ താഴ്മയായി യാചിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ഇവിടെ ഞാൻ വേറുമൊരു പരദേശി പോ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി,
എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരനോട് കൂടെ വാഴാൻ പോയാൽ മതി, പരനോട് കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പ്രിയനെനിക്കിനിയേകും ദിനമൊക്കെയും ഉയർത്തിടം സുവിശേഷ കൊടി മന്നിൽ, പ്രിയനെനിക്കിനിയേകും ദിനമൊക്കെയും ഉയർത്തിടം സുവിശേഷ കൊടി മന്നിൽ, ഇളക്കമില്ലാത്ത നാട്ടിൽ വസിച്ചിടുവാൻ, ഇളക്കമില്ലാത്ത നാട്ടിൽ വസിച്ചിടുവാ, തിടുക്കമാണൻ മണാളൻ വന്നാൽ മതി, തിടുക്കമാണൻ മണാളൻ വന്നാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ബഹുമാനമുള്ള വൈദ്യശ്രേഷ്ഠർ ബിജു കെ ജയച്ചൻ, ജിജി മാത്യു സജ്ജൻ, ബഹുമാനമുള്ള ബ്രദർ സാജു ഐരൂർ, ടീം അംഗങ്ങൾ ശ്രീ ജോഷി, ശ്രീ സാംകുട്ടി, വന്നു ചേർന്നിരിക്കുന്ന ഏവരുമേ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ വർഷത്തെ നമ്മുടെ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹപൂർണമായി നടത്തുവാൻ സഹായിച്ച ദൈവത്തിന് നമുക്ക് നന്ദി കരയേറ്റാം. കാലാവസ്ഥ അനുകൂലമായിരുന്നു, എല്ലാവർക്കും വന്ന് ചേരുവാൻ സഹായിച്ചു. എല്ലാത്തിനുമായിട്ട് ദൈവത്തിന് നന്ദി കരയേറ്റാം. നമ്മുടെ ഈ ഇടവയ്ക്കും പ്രത്യേകിച്ച് ഈ കൺവെൻഷനും നേതൃത്വം നൽകുന്ന ബഹുമാനമുള്ള ബിജു കെ ജോർജൻ, തങ്ങളുടെ സാന്നിധ്യം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മെ ഇന്നലെ അനുഗ്രഹിച്ച റെവറൻറ്റ് ജോൺസൺ വർഗീസ്, റെവറൻറ്റ് വർഗീസ് അമ്മീശോ, റെവറൻറ്റ് മാത്യു ഫിലിപ്പ് എന്നിവരോടുള്ള നന്ദി നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഇടവകയുടെ പേരിലും രേഖപ്പെടുത്തുന്നു. നമുക്ക് സുപരിചിതനും പ്രിയങ്കരനുമായ ബ്രദർ സാജു ഐരൂർ ആണല്ലോ ഈ വർഷത്തെ നമ്മുടെ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത്. ഏത് ആത്മാവിനാൽ എഴുതപ്പെട്ടോ അതേ ആത്മാവിനാൽ, അതേ ശക്തിയാൽ ദൈവവചനം പങ്കുവെക്കുവാൻ പ്രിയദാസനെ ദൈവം
ഇടയാക്കിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നലത്തെ തൻ്റെ വചനകോശത്തിൽ ഘോഷണത്തിൽ യേശു ക്രിസ്തു തന്നെയാണ് സുവിശേഷമെന്നും യേശുവിൻ്റെ ജനനവും മരണവും ഉയർത്തെഴുന്നേൽപ്പും എങ്ങനെ സുവിശേഷമായി തീർന്നുവെന്നും ആ സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയും സമാധാനവും ദൈവത്തോടുള്ള കൂടിയുള്ള നിത്യജീവനും സ്വായത്തമാക്കുവാൻ നമ്മളെ ആഹ്വാനവും ചെയ്യുകയും ചെയ്തു. ഇന്നത്തെ തൻ്റെ വചനഘോഷണത്തിൽ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്തു. മാനസാന്തരപ്പെടാത്തവൻ ദൈവത്തിൽ നിന്ന് അകന്നവനാണെന്നും മാനസാന്തരപ്പെട്ടവൻ ദൈവത്തോട് കൂടെ ഉള്ളവൻ ആണെന്നും ഇങ്ങനെയുള്ള രണ്ടുപേരുടെ അനുഭവങ്ങളും നമുക്ക് സ്പഷ്ടമാക്കി തന്നു. തൻ്റെ തിരക്കുള്ള പ്രോഗ്രാമുകൾക്കിടയിൽ നമ്മുടെ ക്ഷണം സ്വീകരിക്കുകയും വചനഘോഷണത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ശ്രീ സാജു അയ്യരിനോട് ഇടവയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും നന്ദി അറിയിക്കുന്നു. ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ ശ്രീ ജോഷി, ശ്രീ സാംകുട്ടി, നമ്മുടെ ഈ വർഷത്തെ കൺവെൻഷൻ ഏറ്റവും ചൈതന്യം ഉള്ളതാക്കി തീർക്കുന്നതിൽ അവർ മുഖ്യ പങ്ക് വഹിച്ചു. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും വചനഘോഷണത്തിനും വചന ശ്രവണത്തിനും ആവശ്യമായിട്ടുള്ള ആത്മീയ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും അവർ നമ്മളെ ഏറ്റവും അധികം സഹായിച്ചു. ശ്രീ സാംകുട്ടിയോടും ശ്രീ ജോഷിയോടും ഇടവയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഉള്ള നന്ദി അറിയിച്ചുകൊള്ളട്ടെ. ഈ കൺവെൻഷന് വിവിധ പ്രകാരങ്ങളിൽ സേവനം ചെയ്ത ഇടവക ചുമതലക്കാർ, കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, ഭക്ഷണ ക്രമീകരണങ്ങൾ ചെയ്ത് സഹായിച്ച കുടുംബങ്ങൾ എന്നിവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. തിരുവചനം ശ്രവിക്കുവാൻ ഈ രണ്ട് ദിവസങ്ങളിൽ വന്നു ചേർന്ന നമ്മുടെ ഇടവകാംഗങ്ങൾ, സഹോദര സഭാംഗങ്ങൾ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നമ്മൾക്ക് പകർന്നു കിട്ടിയ ദൈവജനത്തിൻ്റെ വെളിച്ചത്തിൽ യേശുവിൻ്റെ സാക്ഷികളായി ഈ സമൂഹത്തിൽ ജീവിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ രണ്ട് ദിവസങ്ങളിലെ കൺവെൻഷൻ വന്ന സംബന്ധിച്ച് എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കട്ടെ. നാളെ നമ്മുടെ ഇടവകയുടെ 56-ാമത് ഇടവക ദിനമാണല്ലോ. രാവിലെ 8 മണിക്ക് വിശുദ്ധ കുർബാന ശുശ്രൂഷയോടുകൂടെ ആരംഭിക്കുന്നതാണ്. വിശുദ്ധ കുർബാന ശുശ്രൂഷയെ തുടർന്ന് ഇടവക ദിന സമ്മേളനം പള്ളിയിൽ വെച്ച് ഉണ്ടായിരിക്കും. ഇടവക ദിന സമ്മേളനത്തിൽ നമ്മുടെ ഇടവകയിൽ നിന്ന് 80 വയസ്സ് പൂർത്തിയായി മുതിർന്ന അംഗങ്ങളെ ഇടവകയുടെ നാമത്തിൽ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ കലാവിരുന്ന് ഉണ്ടായിരിക്കുന്നതാണ്. സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ജിജി മാത്യൂസ് അച്ഛൻ നാളത്തെ ഇടവക ദിന വിശുദ്ധ കുർബാനയ്ക്കും ഇടവക സമ്മേളനത്തിനും നേതൃത്വം നൽകുകയും സന്ദേശം നൽകുകയും ചെയ്യുന്നതായിരിക്കും. നാളെ എല്ലാവർക്കും സ്നേഹവിരുന്ന് പള്ളിയിൽ ക്രമീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കുടുംബമായി ഇതിൽ സംബന്ധിക്കുകയും സ്നേഹവിരുന്നിൽ പങ്കുചേരുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കട്ടെ. കഴിഞ്ഞ കുടുംബ ദിനത്തിൽ ഞാൻ ഓർപ്പിച്ചു 12:30-ഓടുകൂടി അവസാനിക്കും എന്ന് പറഞ്ഞു. എന്നാൽ നാളെ 12:30-ക്ക് മുൻപായിട്ട് തന്നെ നമ്മുടെ മീറ്റിങ്ങുകളെല്ലാം അവസാനിക്കും, കൃത്യസമയത്ത് തന്നെ തീരും. അതുകൊണ്ട് നാളെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന എല്ലാവരും ഇടവക ദിന മീറ്റിങ്ങിലും സംബന്ധിക്കണം. നമ്മുടെ ഇടവക ദിന മീറ്റിങ്ങും വിശുദ്ധ കുർബാനയും ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ തക്കോണം എല്ലാവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. നാളെ ഇടവക ദിനത്തോട് ചേർന്ന് നമ്മുടെ ദശാംശ വിഹിത സമർപ്പണം ഉണ്ടായിരിക്കുന്നതാണല്ലോ. ചിലർക്കൊക്കെ ഒരു സംശയമുണ്ട്, ഒരു വർഷം 2 കളക്ഷൻ ഉണ്ടോ എന്നുള്ളത്. ജൂലൈ മാസം 1 നടക്കുന്നത് സഭയുടെ ദശാംശ ഞായറാഴ്ചയാണ്. അതിന് കവർ നൽകി നമ്മൾ അതെല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാ വർഷവും നമ്മുടെ ഇടവകയിൽ 2 കളക്ഷൻ ഉണ്ട്, ഒന്ന് ഇടവക ദിനത്തിലും ഒന്ന് കുടുംബദിനത്തിലും. ഇടവക ദിനത്തിലും കുടുംബദിനത്തിലും നമ്മുടെ 1-day ഇൻകവും ദശാംശ വിഹിതവും നമ്മളിത് മാറി മാറി 2 ദിവസങ്ങളായിട്ട് ചെയ്യും. എന്നാൽ 2 വർഷത്തെ കോവിഡ് വന്നതുകൊണ്ട് നമുക്കിതിൽ ചെറിയ ഗ്യാപ്പുകളൊക്കെ വന്നുകൊണ്ട് ചില സംശയങ്ങൾ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഈ ദശാംശ വിഹിതം ഇടവക കളക്ട് ചെയ്യുന്നത് ഇടവകയുടെ മിഷൻ ഫീൽഡിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. സുവിശേഷ വേലയ്ക്ക് വേണ്ടിയും ആതുര സഹായത്തിന് വേണ്ടിയുമാണ് നമ്മൾ ഈ ദശാംശ വിഹിതം കളക്ട് ചെയ്യുന്നത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു മെസ്സേജ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അതുകൊണ്ട് എല്ലാവരും നാളെ നമ്മുടെ ദശാംശ വിഹിത സമർപ്പണത്തിൽ സഹകരിക്കണം. അതിൻ്റെ കവറുകൾ ഇപ്പോൾ പുറകിൽ ലഭ്യമാണ്. നാളെ വരുന്നവർക്ക് നാളെയും ലഭ്യമാകും. നിങ്ങളുടെ പേരും ഏരിയയും രേഖപ്പെടുത്തി അത് പ്രത്യേക സ്തോത്രകാഴ്ചയായി അർപ്പിക്കണമേ എന്ന് ഓർപ്പിക്കട്ടെ.
വീണ്ടും എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഈ രണ്ട് ദിവസങ്ങൾ വളരെ അനുഗ്രഹീതമായ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട സാജു ഏരൂരിനോടും ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയ സാങ്കുട്ടിയോടും ജോഷിയോടും ഉള്ള നന്ദി ഒരിക്കൽ കൂടെ അറിയിക്കട്ടെ. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി എല്ലാവർക്കും എഴുന്നേൽക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, തിരുരാജ്യം വരേണമേ, തിരുവിഷ്ണു സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങളെ ദുഷ്ടനിഷ്ഠിക്കണം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നീക്ക് തന്നെയുള്ളതാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാൻ